തുവാമലയുടെ താഴ്വരയിൽ. അവിടെ എത്തിയപ്പോൾ അള്ളാഹു മൂസ നബിയോട് പറഞ്ഞു, ആ തുവാ താഴ്വരയിൽ ഞാൻ പോയിട്ടുണ്ട്. എന്താ ഈ തുവാ താഴ്വരയിൽ ഉള്ളത് എന്ന് പറഞ്ഞാൽ ആട്ടുംകാഷ്ടം ഞങ്ങളുണ്ട്, ഒട്ട കാഷ്ടം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല, അതിന് താഴ്വരയാണ്. ഇപ്പോഴും കിലോമീറ്റർ പുറത്ത് ചെരുപ്പ് വെച്ച് നോക്കും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല, ഞാൻ പോയിട്ടുണ്ട് പലവട്ടം അള്ളാഹുടെ സഹായത്താൽ പലവട്ടം. ആ താഴ്വരയിൽ ഇപ്പോഴും ചെരുപ്പ് വെച്ച് നോക്കും. കാരണം അവിടെ എത്ര ആള് വന്നിട്ടുണ്ട്? എത്ര? 70 നബിമാർ ഇബാദത്തിന് വന്നതല്ല, ഇബാദത്ത് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ അവർ വന്നത് എന്തിനാ? ആടുമാക്ക. അപ്പോൾ പിന്നെ അറഫിന്റെ പ്രത്യേകത എന്തായിരിക്കും? അറഫയുടെ പ്രത്യേകത എത്രയായിരിക്കും? ചെരുപ്പയ്ക്കാൻ കൽപ്പിക്കാത്തത് റഹ്മത്തല്ലെങ്കിൽ ഉമ്മത്താണ്. ഉമ്മത്തിനോട് അള്ളാഹിന്റെ കാരുണ്യമായിരിക്കാം. ഈ ഉമ്മത്തിന് ഒരുപാട് ആനുകൂല്യം നൽകിയവനാണ് അള്ളാഹു. അപ്പൊ റഹ്മത്തല്ലെങ്കിൽ ഉമ്മത്താണ് എന്ത് ചെയ്തത്? തുവാ താഴ്വരയേക്കാൾ പ്രധാനമാണ് എന്ത്? പറ എന്ത്? അറഫ. അറഫയിലെത്തുന്നതിനും അറഫയിലെത്തുന്നതിന് നിങ്ങൾ ചിന്തിക്കുക, അറഫയിൽ ഒരു മുഅ്മിനായ മനുഷ്യന് അറഫയിലെത്തിയാൽ അറഫയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ബഹുമാനപ്പെട്ട ജബലുർ റഹ്മ. അറഫയുടെയും മിനയുടെയും ഇടയിലാണ് വാദി മുഹസ്സർ ഉള്ളത്. ആ വാദി മുഹസ്സറിലാണ് അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തൽലീൽ വർസല അലൈഹിം ത്വൈറൻ അബാബീൽ. അവരെ കല്ലെറിഞ്ഞ് നശിപ്പിച്ചു. ആരെ? ആരെ? അബ്രഹത്തിന്റെ പട്ടാളത്തെ കല്ലെറിഞ്ഞ് നശിപ്പിച്ചു അബാബീൽ പക്ഷികൾ. നിങ്ങൾ കേട്ടോലേട്ടാ ജനങ്ങളെ, അതിനേക്കാൾ വലിയ തെറ്റാണ് മക്കാർ ആ കഅബ ചെയ്യുന്നത്. നിങ്ങൾ ഇവിടെ അല്ല. അവരെന്താ ചെയ്യുന്ന മക്കാര്? മക്കാർ കഅബ ചെയ്യുന്നത് 360 വിഗ്രഹം വെച്ചിട്ട് പൂജിക്ക, എന്നിട്ട് ഒരു കല്ല് വരെ തലയിച്ചാടിയില്ല. നിങ്ങൾ ഇവിടെ അല്ല. നിങ്ങൾ ഇവിടെ ഉണ്ടോ? നിങ്ങളൊന്ന് ആലോചിക്കി. ഇന്ന ശിർക്കല്ല ലുൽമുൻ അളയും, ഏറ്റവും വലിയ തെറ്റ്. പറയും മനുഷ്യന്മാരെ, അബ്രഹത്ത് എന്തിനാണ് മക്കയിൽ വന്നത്? ഒരു 361 വിഗ്രഹം വെക്കാനോ? ആണോ? ഒന്ന് പറയണ്ടേ മനുഷ്യന്മാരെ, നമ്മളെ മുന്നിൽ ഒരു വിരോധമല്ലല്ലോ. ഒന്ന് പറയും മനുഷ്യന്മാരെ, നിങ്ങൾ ബുദ്ധിയുണ്ടല്ലോ, നമുക്ക് ആലോചിക്കി, ചിന്തിക്കി. വിട്ടികൾ പറഞ്ഞത് വേറ്റ് പറയരുത്, ചിന്തിക്കി. എന്തിനാണ് അബ്രഹത്ത് മക്കത്ത് വന്നത്? കഅബാലയത്തിൽ 361 വിഗ്രഹം വെക്കാനോ? അല്ല, അതല്ലേ തെറ്റ്. ഇന്ന ശിർക്ക ലഹുൽമുൻ അലീം, ഏറ്റവും വലിയ തെറ്റെന്താ? ശിർക്ക്. ഇത് ചെയ്ത ജനങ്ങളെ അല്ല രക്ഷപ്പെടുത്തി. നിങ്ങൾ ഇതിന്റെ കൂടെ തന്നെ പോരണം, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്. ചെറുക്ക് നല്ലതാണെന്ന് കാസിമി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുണ്ടാക്കി പോകരുത്. പറഞ്ഞത് കേൾക്കണം, തല കൊടുത്ത് ചിന്തിക്കണം. നിങ്ങൾ ചിന്തിക്കി. അവിടെ 360 വിഗ്രഹത്തിന് കബാലയത്തിന്റെ ഉള്ളിൽ വെച്ച് പൂജിക്കുന്നവരുണ്ട്. അള്ളാഹ് ഒന്നും അവരെ ചെയ്തില്ല, അവർ ഒന്നും ചെയ്തില്ല. എന്നാൽ ഇവിടേക്ക് അറഫയുടെയും മിനയുടെയും ഇടയിൽ വാദി മുഹസ്സറിലെത്തിയപ്പോഴത്തിന് അബാബിൽ പക്ഷികളെ അയച്ചിട്ട് നശിപ്പിച്ചു. ആരെ? ആരെ? എന്തുകൊണ്ട്? ഇബ്രാഹിം കഠിനാധ്വാനം ചെയ്ത് ഖിയാമത്ത് നാൾ വരെ നിലനിർത്തണമെന്ന് പ്രാർത്ഥിച്ചുണ്ടാക്കിയ കെട്ടിടമാണ് ഏത്? കബാലയം പണ്ട് തകർന്നിട്ടുണ്ട്, ഇനി തകരാൻ പാടില്ല. കബാലയം തകർന്ന സമയം അള്ളാഹ് പരിഗണിച്ചിട്ടില്ല. കബാലയം തകരലല്ല പ്രശ്നം, ഇബ്രാഹിമിന്റെ കബ തകരലാണ് പ്രശ്നം. നിങ്ങൾ ഇവിടെ അല്ല. കബ തകർന്നിട്ട് 2000 കൊല്ലം കഴിഞ്ഞിട്ടല്ലേ ഇബ്രാഹിം വന്നത്? അതിനിടയിൽ കബ പൊളിഞ്ഞിരുന്നിട്ട് ഒരു നബി അള്ളാഹ് പറഞ്ഞല്ലോ. അപ്പൊ കബ തകരലല്ല പ്രശ്നമല്ല. നിങ്ങൾ ഇവിടെ അല്ല എന്ന് പറയുന്നു. ചിന്തിക്ക് കഅബ തകരുന്നത് അള്ളാഹ്ക്ക് പ്രശ്നമാണെങ്കിൽ വെള്ളം ഭൂമിയിലെത്താൻ കാരണക്കാരൻ ആരല്ലേ? അല്ലേ? തൂഫാനെ അള്ളാഹു തആല മക്കയുടെ ഏരിയ നിന്ന് ഒഴിവാക്കിയ പോരെ? കാരണം വെള്ളം ഇറക്കിയത് ആരല്ലേ? ഒന്ന് പറ എന്റെ ചങ്ങാതി, ആരല്ലേ? അല്ലല്ലേ. ودعا فدعا ربه اني مغلوب فانتصر ففتحنا
ففتحنا أبواب السماء بماء منهمر وفجرنا الأرض عيونا فالتقى الماء على أمر قد قدر وحملناه على ذات ألواح ودسر تجري بعيوننا جزاء لمن كان كفر ولقد تركنا آية فهل من مدكر തന്റെ കളി കളിച്ചിട്ട് കാര്യമല്ല. കഅബ തകരുന്നത് അല്ലാഹു ഒരു പ്രശ്നമല്ല. അല്ലാഹ് ഇബ്രാഹിമിന്റെ മുഹമ്മദ് മുസ്തഫാന്റെ വല്യാപ്പ ഉണ്ടാക്കിയ കഅബ തകരുന്നത് പ്രശ്നമാണ്. ആ കഅബ തകരൂല, കാരണം അതിന്റെ പണിയെടുത്തപ്പോൾ അരക്കിട്ട് വെച്ചിട്ടുണ്ട്. അരക്ക് എന്താണെന്നറിയോ? എന്താ അരക്ക്? ദുആഉൻ ലി മുഹമ്മദ്. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാവോ കുറച്ചു നേരം? പറയേ. അയ്യ, ഉരുക്ക് കൂട്ടിയിട്ടുണ്ടടാ കുട്ടി. പൊന്നുമോനെ, കഅബന്റെ പണിയെടുത്തപ്പോൾ ഉരുക്ക് കൂട്ടിയിട്ടടാ കഅബ ഉണ്ടാക്കിയത്. പൊളിയുള്ളടാ ഖിയാമത്ത് നാൾ വരെ ഉരുക്ക് കൂട്ടിയിട്ടടാ കഅബ ഉണ്ടാക്കിയത്. എന്താ ഉരുക്ക്? إذ يرفع إبراهيم القواعد من البيت وإسماعيل أدكي بركي كالي بچنغنا پادكونا نيرت برنو ربنا تقبل منا إنك أنت السميع العليم ربنا واجعلنا مسلمين لك ومن ذريتنا أمة مسلمة لك وأرنا مناسكنا وتب علينا إنك أنت التواب الرحيم ربنا وابعث فيهم رسولا منهم يتلو عليهم آياتك ويعلمهم الكتاب والحكمة ويزكيهم إنك أنت العزيز الحكيم. وإذ يرفع إبراهيم القواعد وإذ وبعدما فرغ من بناء الكعبة الله كعبة نباني كينة الله وإذ يرفعوا പ്രസന്റ പാസ്റ്റ് ടെൻസിലല്ല. നിങ്ങൾ ഇവിടെ ഉണ്ടോ? പാറകുട്ടി ഇവിടെ ഉണ്ട്. വഇദ് യർഫഉ, അപ്പോൾ നിർമ്മാണത്തിൽ കൂട്ടിയിട്ടുണ്ട്. ദുആ ഉലി മുഹമ്മദ് ആണ് കൂട്ടിയാൽ പൊളിയില്ല. അതന്നെയാണ് പുരപ്പണി ഉദ്ഘാടനം കഴിഞ്ഞ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ മൗലൂദ് പറയുന്നത്. ഇതാണ് കാറ്റിക്കള. ഇത് മാമൂദ് നാം തന്നതല്ല പഠിച്ചോൻ. ആലോചിക്കണം എന്താണത്. അവിടെ ഖുർആൻ കൊണ്ടുവാ വഹാബി, ഞാൻ നിനക്ക് വായനച്ചേരാ. ഇങ്ങോട്ട് വാ, ഞാൻ മാന വെക്കുന്ന ഖുർആൻ ഇജി കണ്ടിട്ടില്ല, ഇജോട്ട് കാണൂല. ഞങ്ങളെ ഖുർആനും നിന്റെ ഖുർആനും രണ്ടാണ്. ഇജി നോക്കണ ഖുർആനല്ല ഞങ്ങൾ നോക്കണത്, അതല്ലാന്റെ തോഫി കൊണ്ട് നോക്കണം. അതിൽ മഹബത്തല്ലാത്തൊന്നുമില്ല. പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? അതിന്റെ മുമ്പ് ഇത് പൊളിഞ്ഞു കിടന്നിട്ട് ആ ഭാഗത്തെ കള്ള തിരിഞ്ഞോക്കില്ല. നിങ്ങൾ ഇവിടെ ഉണ്ടോ? കഅബ പൊളിയാൻ പാടില്ല. എന്ത് വർത്താനോട് പറയുന്നത്? ഇബ്രാഹിമിന് ശേഷം കഅബ പൊളിയൂല. കഅബയാണ് പൊളിച്ചാൽ കർത്തനാണ് താട്ടും. തിരിഞ്ഞില്ല എന്നാ നീ കഅബ പൊളിക്കും, പിന്നെ കർത്തനാണ് പൊളിച്ചിടും. കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞാ പിന്നെ പന്തൽ പൊളിക്കുന്ന കുഴപ്പമില്ലല്ലോ. കല്യാണം കഴിഞ്ഞ് പറയും മനുഷ്യന്മാരെ, ഒന്ന് കൂടിത്തരും മനുഷ്യന്മാരെ. നമ്മൾ തമ്മിൽ വിരോധമല്ലല്ലോ. നിങ്ങൾ ചിന്തിക്ക്, പോട്ടന്റെ കളി കളിച്ചിട്ട് കാര്യമല്ല. സലഫി പോട്ടനാണ്, അവർക്ക് ഖുർആൻ അറിയില്ല. അല്ലാഹു നമുക്ക് നാഫിഅ ഇൽമ്, ബുദ്ധി ചിന്തിണ്ട് ചിന്തിക്കണം, ബുദ്ധി ഉണ്ടാവണം. പടച്ചത മുൻപുരാൻ തന്ന ആക്കലു കൊണ്ട് ആലോചിക്കണം എന്താണ് പറഞ്ഞത്. അതാണ് ഹാലാണ് പറഞ്ഞത്. അവിടെയാണ് ദുആ, അത് അതിന്റെ അരക്കാണ്. ഇങ്ങനെ പൊളിയില്ല. അത് പൊളിക്കാൻ വന്നു ആര്? ബുറാത്ത്. അപ്പൊ ശിർക്ക് ചെയ്തതോ? ശിർക്ക് അവളെ ചെയ്തോട്ടെ. കുറച്ചു നേരം ഭൂമോത്തിരുന്ന കുട്ടികൾ മൂത്തിരിച്ച്, അപ്പോൾ ബാളം വെച്ചിട്ട് ഉമ്മ ഭാഗത്തേക്ക് തിരിഞ്ഞോക്കിയില്ല. കാരണം കുറച്ച് കഴിഞ്ഞ ചൂലും കൊണ്ട് വരുന്നുണ്ട്. ചൂരലും ചൂലും മനസ്സിലായില്ല.
ഉമ്മാക്ക് അടുക്കളയിൽ കാര്യമായ പണിയുള്ള സമയത്താണ് മനുഷ്യന്മാർ വന്നിരിക്കുന്ന ഭൂമോ തന്നെ കുട്ടികൾ മൂത്രിച്ചത്. അപ്പോൾ മൂത്ത കുട്ടി പറഞ്ഞു, ഉമ്മാ മൂത്രിക്കണേ, ഇത് ഇവിടെ കുഞ്ഞിമാ മൂത്രിക്കണെന്നാണ്. ഉമ്മ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല, കാരണം കുറച്ചു നേരം ഉമ്മാക്ക് അവിടെ ഉള്ളി അരിഞ്ഞ പണിയുണ്ട്, പൂർത്തി വേണം. അള്ളാഹു സുബ്ഹാനഹു വതആല സുന്നികൾ പഠിക്കണ ഖുർആൻ സുന്നികൾക്ക് പഠിക്കാൻ കഴിയുള്ളൂ, കാരണം അതിൽ ആബാഇന്റെ പൊരുത്തുണ്ട്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞങ്ങളെ പഠിപ്പിച്ച ഓരോരു കറാഹത്ത് ചെയ്തോട്ട് ചെയ്യാത്തവരാണ്. ഈ പൊട്ടച്ചറാൻവരിയിൽ അനവധി കൊല്ലം മുദരിസായി ജോലി ചെയ്ത കാപ്പിൽ മുർമുസ്ലിയായ എന്റെ ഉസ്താദ് ജീവിതത്തിൽ കറാഹത്ത് ചെയ്തതിനെ ഞാൻ കണ്ടിട്ടില്ല, കണ്ടിടനല്ല, കണ്ടിട്ടില്ല. ജീവിക്കുന്ന വലിയ നിനക്കുറപ്പാണ്, അതന്നെ വലിയ. നിന്റെ ഉസ്താദ് ഒരു കറാത്തിനെ ഞാൻ കണ്ടിട്ടില്ല. ഒരു ഹറാം ഉസ്താദ് നിർസന നടക്കൂല. എന്തെങ്കിലും തോന്നിയ സംഗതി പിറ്റൻ ഔട്ടാവുമാണ്. എനിക്ക് അനുഭവമാണ് നൂറെണ്ണം. ഞങ്ങളെ നമ്മളെ ബാപ്പാരെ വലിപ്പത്തിലാണത്. അവരുടെ ഉസ്താദ് ബഹുമാനപ്പെട്ട കേസിയാണ്. കേസിയുടെ ഉസ്താദ് കണ്ണിയത്താണ്. കണ്ണിയത്തിന്റെ ഉസ്താദ് കുത്തുബിയാണ്. ആ പരമ്പര പോയ മഹദൂമാണ്. അതിനാണ് പോയ ഇബ്നു ഹജറാണ്. അവിടെ നിന്ന് പോയ ജക്കരിൽ അൻസാരിയാണ്. അവിടെ നിന്ന് പോയ ഇമാം ഷാഫിയാണ്. അവിടെ നിന്ന് പോയ ഇമാം വക്കിയാണ്. അവിടെ നിന്ന് പോയ നാഫിയാണ്. നാഫിന്റെ ഉസ്താദ് ഇബ്നു ഉമറാണ്. ഇബ്നു ഉമർ ഉസ്താദ് മുസ്തഫ നബിയാണ്. ദബൽറ്റാണ്. ചിന്തിക്ക്. അപ്പൊ നമ്മൾ ചിന്തിക്കണം. പഠിച്ചാൽ നമുക്ക് ബുദ്ധി തരട്ടെ. അതൊക്കെയാണ്, ഇത് തകരൂല്ല. അതാണ് ഇതിന്റെ എല്ലാം, അതാണ് ഹജ്ജിന്റെ പ്രത്യേകത. ഇത് തകരൂല, ഇത് തകരൂല, ഇത് തകർക്കാൻ ആർക്കും കഴിയൂല. എന്തുകൊണ്ട്? മഹബത്തിനെതിരെ ഒന്നും ചെയ്യാൻ പാടില്ല. സ്വാലിഹീങ്ങളെ മഹബത്തിന് എതിരൊന്നും പറ്റൂല. മഹബത്തിന്റെ ദിവസമാണ് എന്ന് അറഫ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? മനസ്സിലായില്ലേ പറഞ്ഞത്? അത് ആരും ആരും തമ്മിൽ സ്നേഹിച്ചു, സ്നേഹം പ്രകടിപ്പിച്ചു, ഉമ്മയും ബാപ്പയും കണ്ടുമുട്ടി. മോമിനീങ്ങൾ തമ്മിൽ കൂടലാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം. അവർ തമ്മിൽ കണ്ടുമുട്ടി, പിന്നെ അവർ എന്ത് ചെയ്താലും അള്ളാഹുവിന് പൊരുത്താണ്. അള്ളാഹ്ക്ക് ഹലാലാക്കിയ ഒക്കെ ഒരുക്ക് ചെയ്യാ. അനവധി വർഷങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ വിട്ടുപിരിഞ്ഞ് കണ്ടുമുട്ടി, അറഫയിൽ കണ്ടുമുട്ടി. പിന്നെ അവരിൽ നിന്ന് ഉണ്ടായത് എന്താ? ഒരു മക്കളുടെ പരമ്പര ഉണ്ടായില്ലേ? അത് വെറുതെ ഉണ്ടാവില്ലല്ലോ. ബാപ്പയും അമ്മയും തമ്മിൽ അവരുടെ വികാര താല്പര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടാവൂലേ ആ കണ്ടുമുട്ടലുകൾക്ക് ശേഷം? അന്ന് നല്ല അതിന്റെ അർത്ഥം. അപ്പോൾ ഈ കണ്ടുമുട്ടലിനാൽ ഉണ്ടായിത്തീർന്നത് എന്താണ്? ഈ പ്രത്യക്ഷ കാര്യമല്ല, അത് മുമ്പിനിങ്ങളെ മഹബത്തിന്റെ ചേർച്ചയാണ്. അത് അള്ളാഹ്ക്ക് വല്ല ഇഷ്ടമാണ്. അതാണ് ദീനും. അത് മാറ്റിവെച്ച ദീനില്ല. ലോകത്തെ ഏതും അപഗ്രഥി പഠിച്ച് പഠിക്കൽ സുന്നത്താണ്. സ്വഹാബികൾക്കിടയിലുള്ള തർക്കങ്ങളെ അപഗ്രഥിച്ച് പഠിക്കൽ ഹറാമാണ്. നിങ്ങൾ ഇവിടെ അല്ല. എന്തുകൊണ്ട്? നിങ്ങൾക്ക് ഒറ്റ വരി മതി, ഈ പറഞ്ഞതിന് മൊത്തം ഒറ്റ വരി മതി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ. അലി സ്വഹാബിയുടെ തുടക്കത്തിൽ ഹാഫിദ് ഇബ്ൻ ഹജർ തങ്ങൾ പറയുന്നുണ്ട്, സ്വഹാബികൾക്കിടയിലുള്ള തർക്കങ്ങളെ പഠിക്കാൻ മാത്രം വേണ്ടി മാത്രം ഒരാൾ മെനക്കെട്ടാൽ ആ പണി ഹറാമാണ്. എന്നാലോ ലോകത്തെ ഏത് സംഭവവും അപഗ്രഥിച്ച് പഠിക്കൽ സുന്നത്താണ്. സ്വഹാബികൾക്കിടയിലുള്ള തർക്കങ്ങളെ അപഗ്രഥിച്ച് പഠിക്കൽ ഹറാമാണ്. അത് തന്നെയാണ് പോയി ഒരാൾ ഒരാളുടെ ഡോക്ടറേറ്റ് എഴുതിയത്, അലി മുഅവിയ തമ്മിലുള്ള തർക്കം എന്നതിന് ഒരാൾ ഡോക്ടറേറ്റ് പഠിക്കാൻ പോയാൽ അപ്പണി ഹറാം. എന്തേ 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 കാരണം എന്തേന്നറിയോ? ഈ പഠനത്തിന്റെ ബാക്കി ഉണ്ടാവുക ഏതെങ്കിലും ഒരു സ്വഹാബിയോട് അയാൾക്ക് സ്നേഹം കൊഞ്ഞു. ആ സ്വഹാബി കന്നുജൂം, അവർ നക്ഷത്രങ്ങളെ പോലെയാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? സഹാബികൾക്കിടെ ഇടയിലുള്ള തർക്കം സ്വാഭാവികമായി ഒരു താരിഖ് പഠിച്ചപ്പോൾ അറിയേണ്ടത് അറിഞ്ഞു, ഒരു കുഴപ്പമില്ല. അത് തന്നെ പഠിക്കാൻ മെനക്കെടുക എന്നത് സിഹർ പഠിക്കും പോലെയാണ്. എവിടെ ഉണ്ട്? അലിസാബയിലുണ്ട്. എടുത്തോക്കിക്കോ, എടുത്തു നോക്ക്. അവിടെ സ്വഹാബത്തിനെ വളരെ വിഷണമായി അവിടുത്തെ താരിഖ് രേഖപ്പെടുത്തി ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു
സ്വഹീഹുൽ ബുഖാരി വ്യാഖ്യാനിച്ച ഹാഫിദ് ഇബ്നു ഹജ്ജർ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അലി സ്വഹാബയുടെ ആമുഖത്തിൽ പറയുന്നുണ്ട്, സ്വഹാബികൾക്കിടയിലുള്ള തർക്കങ്ങളെ പഠിക്കാൻ വേണ്ടി മാത്രം ഒരാൾ ചെലവഴിച്ചാൽ ആ പഠനം ഹറാമാണ് എന്ന കാര്യത്തിൽ മുസ്ലിം ലോകത്തിന് തർക്കമില്ല. എന്നാൽ എന്തും അപഗ്രഥിച്ച് പഠിക്കൽ സുന്നത്താണ്. പഠിക്കൽ കൂട്ടാൻ വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞു പരിശുദ്ധ ഖുർആൻ. പക്ഷെ സ്വഹാബികൾക്കിടയിലുള്ള തർക്കങ്ങളെ പഠിക്കാൻ പാടില്ല. എന്തു സ്വാഭാവികമായി ചിലതങ്ങനെ പോയാൽ അവിടുന്ന് വേഗം പോകണം, അതിൽ വല്ലാതെ കൂടരുത്. കാരണം അവരിൽ ആരോടെങ്കിലും നമുക്ക് എന്തായി പോകും? പറ പറ സ്നേഹം കുറഞ്ഞു, സ്നേഹം കുറയാൻ പാടില്ല. അത് ഉറപ്പല്ലേ? നമ്മളെ ബാപ്പാന്റെ കയ്യിൽ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം. ആ ബാപ്പ ചില കാര്യങ്ങൾ മോശക്കാരനായിരിക്കാം, നാട്ടുകാർക്കറിയാം. മകൻ അതറിയാൻ ശ്രമിക്കോ? അറിയാൻ ശ്രമിച്ച അവനെ വല്ലിനും പറ്റുമോ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. ചില ബാപ്പന്മാർ നാട്ടിൽ ഈ തെറ്റും കുറ്റമൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് മക്കളുണ്ടാവൂലേ? ഒന്നും പോ തുറന്ന് പറയും മനുഷ്യന്മാരെ, ഉണ്ടാവുമല്ലോ. അപ്പൊ അവനെ സംബന്ധിച്ചിടത്തോളം എന്റെ ബാപ്പ നാട്ടിലെ ഒരു കാരക്കൂസായിരിക്കാം, പക്ഷെ ഇവനെ സംബന്ധിച്ചിടത്തോളം വലിയ ആളാണ് ആര്? പാപ്പ. നാട്ടിൽ ഇവനെ കേൾക്കാതെ അടക്കം പറഞ്ഞ അങ്ങനെ നടക്കും. ഇവനെ മണ്ട മൂട്ടും, ഇവനെ മണ്ട വായു പൂട്ടും. Thank you.
മുഅ്മിനീങ്ങളെ നീട്ടി സംസാരിക്കില്ല, അവസാനിപ്പിക്കും. ദുആ കഴിയാതെ ആരും പോകരുത്. ഇന്ന് യൗമുത്തർവിയയാണ്. ലക്ഷോപലക്ഷം ഹാജിമാര് ബഹുമാനപ്പെട്ട മിനയിൽ ഒരുമിച്ച് കൂടിയിട്ട് അവരോടൊരു ഐക്യദാർഢ്യപ്പെടലാണിത്. ഇന്ന് മുസ്ലിം ലോകം നോമ്പനുഷ്ഠിക്കുന്നു. അതിന്റെ പിന്നിൽ ഐക്യദാർഢ്യപ്പെടലാണ്. ആരോട്? ബഹുമാനപ്പെട്ട മഹാന്മാരായ ഹാജിമാർ മിനയിൽ ഒരുമിച്ച് കൂടിയതാണ്. അള്ളാഹു തആല അവർക്ക് എല്ലാവിധ ഫളലും റഹ്മത്തും ബറക്കത്തും തുറന്നു കൊടുക്കട്ടെ. അതുകൊണ്ട് നീട്ടി പറയൂല്ല. ബഹുമാനപ്പെട്ട വന്യരായ തങ്ങൾ ബാപ്പ ഇവിടെ ഉണ്ട്, അവർ ദുആ ചെയ്യും. അതിനു മുമ്പ് ഒരല്പം രണ്ട് വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കും. നീട്ടി പറയൂല്ല. ദുആ കഴിയാതെ ആരും പോകരുത് എന്ന് അപേക്ഷിക്കുന്നു. മുഅ്മിനീങ്ങൾ, സ്വാലിഹീങ്ങൾ, വലിയ വലിയ ആളുകൾ, അവരുള്ള മജ്ലിസിലെ ദുആക്ക് വലിയ ഇജാബത്തുണ്ടാവും. പ്രത്യേകിച്ച് ഒരുപാട് ഖൈർ പറഞ്ഞ ഒരു മജ്ലിസാണിത്. അള്ളാഹു സ്വീകരിക്കട്ടെ ഖൈറിനെ. ഇതൊക്കെ ഞാൻ ഇങ്ങനെ പറയുന്നത് ഒരു പൗറ് പറയുകയാണ് നിങ്ങൾക്ക് വിചാരിക്കരുത്. കാര്യങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ചിന്തിക്കൂല. ചിന്തിക്കാത്തത് കൊണ്ട് അവർക്കൊന്നും കാണാൻ കഴിയില്ല. എന്നാൽ ഖുർആൻ തുറന്നു നോക്കിയാൽ ഇതല്ലാതെ ഒന്നുമില്ല. എല്ലാം ഇതാണ്. എവിടെ നോക്കിയാലും ഇതാണ്. ചിന്തിക്കുക, ഓരോന്നും ചിന്തിക്കണം. ഇതിന്റെ പ്രത്യേകത അതാണ്. അള്ളാഹു ഒരു കുഞ്ഞ് ജനിച്ചാല് വലത്തെ ചെവിയിൽ ആദ്യം കേൾക്കുക അള്ളാഹു അക്ബറാണ്. അത് ഇബ്രാഹീമിന്റെ ഓർമ്മയാണ്, അലൈഹിസ്സലാം. നീ ഇബ്രാഹിം ഐക്കോ കുട്ടിയെന്നാ പറയുന്നതിന്റെ അർത്ഥം. ഇബ്രാഹിമിൽ കയറിയാൽ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അവസാനിക്കാൻ കഴിയും. ഇബ്രാഹിമിൽ കയറിയോനെ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അവസാനിക്കാൻ കഴിയുള്ളൂ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇബ്രാഹിമിൽ കയറലാകട്ടെ, അത് ബഹുമാനപ്പെട്ട മുത്തുനബിയിൽ കയറലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഇബ്രാഹിമി മാർഗം ഇന്ന് ലോകത്ത് ഒറ്റ സ്ഥലത്തേ ഉള്ളൂ. അത് ആരാണ്? തൊരീഖ് മുഹമ്മദാണ്. അതാണ് സബീലുൽ മുഅ്മിനീ. അതിന്ന് മാറിയാൻ നരകമാണ്. വമൻ യുഷാഖിഖുർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീൻ, നരകമാണ്. അല്ലാഹു തആല നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അതിദാണ്. ഫാത്തിഹ ഇബ്രാഹിമേ ദുആയാണ്. ഇബ്രാഹിം നബി പോയ മാർഗത്തിൽ ഞങ്ങളെ നിർത്തിത്തരണമേ. ഇതാണ് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലല്ലാലിൻ, എന്താ അത്? ഇബ്രാഹിം തന്നെയാണ്. ഇബ്രാഹിമിന്റെ മക്കളായി ജനിച്ച് ഇബ്രാഹിമിൽ നിന്ന് തെറ്റിപ്പോയ യഹൂദികളെ പോലെ ആകരുതേ. ഓയിൽ മഹ്ലൂബിയാണ്. ഇബ്രാഹിമിന്റെ മക്കളായി ജനിച്ച് ഇബ്രാഹിമി മാർഗത്തിൽ നിലനിൽക്കാൻ സാധ്യത ഉണ്ടായിട്ടും പേച്ചു പോയ നസാറാക്കളെ പോലെയും ആകരുതേ. ഇതാണ് എന്ത്? ഫാത്തിഹ. ഫാത്തിഹ സൂറത്ത് ഇബ്രാഹിമിയത്താണ്, ഇബ്രാഹിമി സൂറത്താണ്. അതുകൊണ്ടാണ് അത് ഉമ്മുൽ ഖുർആൻ ആയത്. അതുകൊണ്ടാണ് അതിറങ്ങിയപ്പോ ഇബിലീസ് കരിഞ്ഞുപോയത്. സൂറത്തുൻ ബക അലിഹ ഇബിലീസ്, അതിറങ്ങിയപ്പോ ഇബിലീസ് കരിഞ്ഞുപോയത്. അതുകൊണ്ടാണ് ഇന്നും നമ്മളെ ഉസ്താദന്മാരോ സയ്യിദന്മാരോ സസ്സിലിരുന്നാൽ അൽ ഫാത്തിഹ എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് അത് തിരിയാത്തവര് വേഗം അവിടുന്ന് എണീറ്റ് പോണത്. അന്തം വേണ്ടേ? ഒന്നാണ് ഞങ്ങളോട് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് കമ്പാർട്ട്മെന്റ് വരെ എന്തുണ്ടാവും? ഒരു കുളത്തിന്റെ നൂല് പായുന്നുണ്ട്. ആ നൂല് കണ്ടുപിടിക്കണം. നൂല് കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ ഒന്നും തിരിയില്ല. അത് മഹബത്താണ്. അതുകൊണ്ടാണ് സ്വഹബത്തിന് മഹബത്തിന് എതിരെ വരാൻ പാടില്ല. മനസ്സിൽ ഇതൊക്കെ അതിന്റെ പിന്നെ അതാണ്, എവിടെയും അതാണ്. അതാണ് അറഫ, അതാണ് മിന, അതാണ് മുസ്ദലിഫ. ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി പോരുമ്പോ ഒരാൾ നബിയോട് ചോദിക്കുക, നബിയെ, മുത്തു നബിയെ, അറഫ കഴിഞ്ഞ് നബി തിരിച്ചുവരാ, അറഫ കഴിഞ്ഞ് നബി തിരിച്ചുവരാ. അപ്പോൾ ഒരാൾ നബിയോട് ചോദിക്കുക, നബിയെ, മൻ അസ്റഅ മിന്ന ഖബൂലൻ യാ റസൂലല്ലാഹ്, നമ്മളെ കൂട്ടത്തിൽ അള്ളാഹു എളുപ്പത്തിൽ സ്വീകരിച്ചത് ആരെയായിരിക്കും? അപ്പോൾ മുസ്തഫ റസൂൽ പറഞ്ഞു, ഹബീബ റസൂൽ പറഞ്ഞു, ആരുടെ കണ്ഠമാണോ തൽബിയത്ത് കൊണ്ട് പൊട്ടിയത് അവന്റേതായിരിക്കും. എന്താ തൽബിയത്ത്? തൽബിയത്തിന്റെ പ്രത്യേകത അവ്വലുമൻ ലബ്ബാ അലാ വജ്ഹിൽ അർളി ഇബ്രാഹിം ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് ദുനിയാവിൽ ആദ്യം ഉച്ചരിച്ച ആൾ ഇബ്രാഹിം. കൊന്നാണ് എല്ലാം. എട്ട് കഅബയുണ്ട്. ഫീ കുല്ലി സമാഇൻ കഅബ. എട്ട് കഅബയുണ്ട് ഭൂമിയിൽ. താഴെ കഅബയിൽ തവാഫ് ചെയ്യുന്ന ഹാജിമാർ എന്ത് പറയും? ലബ്ബൈക്ക് ചൊല്ലും. ആകാശത്താണെങ്കിലോ? ആകാശത്തെ കഅബകളിൽ എന്ത് ചെയ്യും? ആകാശത്തെ കഅബകളെ ചുറ്റുന്ന മലക്കുകൾ എന്ത് ചെയ്യും? അവര് എന്ത് ചെയ്യും? യുസബ്ബിഹൂന വയുഹമ്മിദൂന വയുഹല്ലിലൂന വയുകബ്ബിറൂന സുബ്ഹാനല്ലാഹി
والحمد لله ولا إله إلا الله والله أكبر أول من رتبها إبراهيم ഭൂമിയിൽ ആദ്യം ഈ നാല് വാക്കും ചേർത്ത് ഉച്ചരിച്ച ആദ്യത്തെ ആൾ ഇബ്രാഹിം. എല്ലാം നിസ്കാരത്തിന്റെ വാർഷിക നിസ്കാരമാണ്. എന്ത് ചെറിയ പെരുന്നാൾ നിസ്കാരം, വലിയ നിസ്കാരം, എന്താ അതിന്റെ പ്രത്യേകത? മഹബത്ത് ഇബ്രാഹിം. ഒന്നാം റക്കായത്തിൽ ഏതൊക്കെ പേര്, രണ്ടാം റക്കായത്തിൽ അഞ്ചൊക്കെ പേര്, അവിടെയും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്റുൽ ഖലായിഖാണ്, അള്ളാഹു അക്ബർ ദിക്റു ഇബ്രാഹിമാണ്. അവിടെ ഇൽഹാറു മഹബത്ത് ഇബ്രാഹിമാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ചിന്തിക്ക്. അതിനിടയിൽ അതിക്കറേല അഞ്ച് തക്കബീറിന്റെ ഏഴ് തക്കബീറിന്റെ ഇടയിൽ അതിക്കറ എന്താ? അതാരുടേത? ഇബ്രാഹിം. അതിന്റെ പ്രത്യേകത എന്താ? അർബ കലിമാത്തിൻ അഫ്ളലു ബഅദൽ ഖുർആൻ സ്വഹീഹുൽ ബുഖാരി. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. മുഹബ്ബത്ത് ഇബ്രാഹിം. അവസാനത്തെ യോദ്ധാവ് മക്കയിൽ നിന്ന് പുറപ്പെടും. മക്കാം ഇബ്രാഹിമിന്റെയും ഹജറുൽ അസ്വദിന്റെയും മുൻ ഇടയിൽ കുറച്ചു നേരം ഇരിക്കും. അപ്പോൾ മക്കാരും മദീനക്കാരും മക്കാരും ഇറാഖികളും ബയാത്ത് ചെയ്യും. പിന്നെ ബഹുമാനപ്പെട്ടവര് എന്ത് ചെയ്യും? ബഹുമാനപ്പെട്ടവര് കസ്തം തീൻ പിടിച്ചടക്കാൻ വേണ്ടി പുറപ്പെടും. അക്കാലത്ത് യൂറോപ്യന്മാർ റോമികൾ കസ്തം തീൻ പിടിച്ചിട്ടുണ്ടാവും. അതിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി പുറപ്പെടും ആര്? ഇമാമുൽ മഹ്ദി റളിയല്ലാഹു അൻഹു. ഒക്കെ ഇവിടെ നടക്കേണ്ടതുണ്ട്. കസ്തം തീൻ ഇപ്പോൾ നമ്മുടെ കയ്യിലാണ്. കസ്തൻതീൻ എന്നാൽ കോൺസ്റ്റാന്റിനോപ്പിൾ, കോൺസ്റ്റാന്റിനോപ്പിൾ എന്നാൽ ഇന്നത്തെ ഇസ്താൻബുൾ, ഇസ്താൻബുൾ എന്നാൽ തുർക്കിയുടെ ക്യാപിറ്റൽ. അത് യൂറോപ്യന്മാരുടെ കയ്യിലായിരിക്കും എന്ന് പറഞ്ഞാൽ ഇന്നത്തെ തുർക്കി യൂറോപ്യന്മാർ ഖിയാമത്ത് നാളിന് മുമ്പ് പിടിച്ചെടുക്കും. തുർക്കി ഒരു വിമാനം, റഷ്യയുടെ വിമാനം വെടിവെച്ചിട്ടപ്പോൾ പുടിൻ പറഞ്ഞ, നിങ്ങൾ ശ്രദ്ധിച്ചോ, തുർക്കി പലവട്ടം ദുഃഖിക്കേണ്ടി വരും. റഷ്യക്കാർക്ക് എന്നും ദേഷ്യമാണ് തുർക്കികളോട്. കാരണം എന്താ? 1524 ഒട്ടോമൻ തുർക്കികൾ എന്ത് ചെയ്തു? തുർക്കി പിടിച്ചടക്കി. അപ്പോൾ പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനികൾ റഷ്യയിലേക്ക് ഓടിപ്പോയി. അങ്ങനെയാണ് റഷ്യ ഉണ്ടായത്. മനസ്സിലായോ? ഇനി അത് വീണ്ടും പിടിച്ചടക്കും. അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി ആര് വരും? മഹ്ദി. മഹ്ദി മക്കയിൽ നിന്ന് പുറപ്പെടുമ്പോഴത്തിന് കോൺസ്റ്റാന്റിനോപ്പിൾ വിട്ട് യൂറോപ്യന്മാർ ഓടിപ്പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, ഫമാ സിലാഹു, ഇത്ര വലിയ മഹാനായ യോദ്ധാവിന്റെ ആയുധം എന്താണ് നബിയെ? ഫഖാല നബിയു, അപ്പോൾ റസൂലുള്ള പറഞ്ഞു, തസ്ബീഹു വതഹ്മീദു വതഹ്ലീലു വതക്ബീർ, അഥവാ ദിക്റു ഇബ്രാഹിം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഓക്കേ, എല്ലാം ഓക്കേ. ഈ മഹബത്താണ് ദീന്. അത് അറഫയിലുണ്ട്, അത് ഈ കാണുന്ന എല്ലായിടത്തും ഉണ്ട്. ആ മഹബത്തിന്റെ പിന്നെ എന്താണ്? ഇതൊക്കെ എങ്ങനെ നടക്കും? അതിന്റെ കാര്യം എന്താന്നോട്ട് തിരിയൂല. എന്റെ വല്യമ്മ പറഞ്ഞു, കൂറ കപ്പലിൽ പോയതുപോലെ കൊച്ചിയിൽ അരിച്ചാക്ക് കയറ്റിയപ്പോൾ കൂറയും കയറി. മനസ്സിലായില്ല? ഹജ്ജിന് പോണ പല ആളുകളുണ്ടാവും, പല വിഭാഗക്കാർക്കും. എന്താണ് ഈ സംഭവം എന്നൊക്കെ അറിയില്ല. ഒരേലങ്ങനെ എന്റെ വല്യമ്മ പറഞ്ഞതുപോലെ അരിച്ചാക്കിൽ കൂറ കയറി, അങ്ങനെ കപ്പൽ പോയി. കപ്പൽ പിന്നെ ലണ്ടനിൽ പോയി, ചിക്കാഗോയിൽ പോയി, ഫ്രാങ്ക്ഫർട്ടിൽ പോയി, ലക്സംബർഗിൽ പോയി, എല്ലായിടത്തും പോയി. ഒന്നൊന്നര മാസം കഴിഞ്ഞപ്പോൾ തിരിച്ച് കപ്പൽ എന്തായി? കൊച്ചിയിലെത്തി. കാൽച്ചാക്കിന്റെ അടിയിൽ നിന്ന് കൂറ തിരിച്ചു പോകുന്നു ചെയ്തു. മനസ്സിലായില്ല? ഇപ്പൊ എന്ത് പറയാ, കൂറയെ പറ്റി എന്ത് പറയാം? ബഹുമാനപ്പെട്ട ലണ്ടൻ സന്ദർശിച്ച കൂറ എന്ന് പറയാം. എന്ന് പറഞ്ഞത് പോലെയാണ് ചില ആളുകളെ ഹജ്ജ്. എന്താണ് ഈ സംഭവം എന്ന് ഓർക്കറിയില്ല. ഒരിങ്ങനെ പോവും. എന്താണ് ഇത്? ഇതറിയില്ല. ഇത് ഇളാറുൽ മഹബത്താണ്. ഫജറിന്റെ പ്രത്യേകത എന്താ? ഫജറിൽ തൽബിയത്ത് തീരും. എന്നാൽ ആ ഫജറിൽ ലോക മുസ്ലിമീങ്ങൾ ഹജ്ജിന് പോയവർ തൽബിയത്ത് തീർക്കും. തൽബിയത്ത് ദിക്റു ഇബ്രാഹിമാണ്. ഹജ്ജിന് പോകാത്തവർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇബ്രാഹിമും
ഇന്നത് നിലനിർത്തുന്ന ഇബ്രാഹിമിൻ മില്ലത്തിനെ നിലനിർത്തുന്ന മുഹമ്മദും അതാണ് വശഫഴി, അതാണ് ഇരട്ട. ഇത് കൊണ്ടുവന്ന ഇബ്രാഹിമും അത് പിന്നെ നിലനിർത്തിയ മുഹമ്മദും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ലബ്ബൈക്കയും ഈ അല്ലാഹു അക്ബറും ഇന്ന് ഇബ്രാഹിം നബിയുടെ ജനതയിൽ മുഹമ്മദ് നബിയുടെ വഴിയിൽ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. ബാപ്പ കൊണ്ടുവന്നു, മകൻ നിലനിർത്തി, അതാണ് വശഫഴി, അതാണ് ഇരട്ട. ബാപ്പയെയും മകനെയും പ്രാപ്തനാക്കിയ ഒറ്റയാണ് അല്ലാഹു, അതാണ് വൽവത്തിരി, അതാണ് ഒറ്റ, അതാണ് ഈ കാണുന്നതൊക്കെ. പിന്നെന്താ ചെയ്യേണ്ടത്? പിന്നെന്താ ചെയ്യേണ്ടത്? അതിനിടെ ഉള്ളിയത്തെറക്കണം. എന്താ ഉള്ളിയത്ത്? നിസാരല്ല. അതിലെന്താ ഉള്ളത്? ഇബ്രാഹിമിന്റെ ഓർമ്മ, സയ്യിദന ഇബ്രാഹിം. ഉറക്കം പറ ഇബ്രാഹിമിന്റെ ഓർമ്മയാണ്. അതിൽ ഇബ്രാഹിമിന്റെ ഓർമ്മയുണ്ട്. സയ്യിദന ഇബ്രാഹിം അലൈഹിസ്സലാം ഒരു മൃഗത്തെ കണ്ടാൽ ഈ ദിവസങ്ങളിൽ അള്ളാഹു അക്ബർ എന്ന് പറയണം. അള്ളാഹു അക്ബർ ഇബ്രാഹിമിന്റെ ദിക്റാണ്. ആ മൃഗത്തിൽ അള്ളാന്റെ ഇബ്രാഹിമിന്റെ ഓർമ്മയുമുണ്ട്. ചിന്തിക്ക്. പെരുന്നാളിന്റെ പ്രത്യേകത തന്നെ എന്താ? ബലി, ബലിയോ? ഇബ്രാഹിമിന്റെ ഓർമ്മ. فلما بلغ معه السعي قال يا بني إني أرى في المنام أني أذبحك فانظر ماذا ترى قال يا أبت افعل ما تؤمر ستجدني إن شاء الله من الصابرين فلما أسلم وتله للجبين وناديناه أن يا إبراهيم قد صدقت الرؤيا إنا كذلك نجزي المحسنين إن هذا لهو البلاء المبين وفديناه بذبح عظيم وتركنا عليه في الآخرين سيدنا إبراهيم ആ ഓർമ്മയാണ്. തന്റെ കുഞ്ഞിനെ ആർക്കാൻ കൊണ്ടുപോയി? പകരം അല്ലാഹു തആല ആടിനെ കൊടുത്തു. അത് ജനങ്ങളിൽ അല്ലാഹു നിലനിർത്തി. അല്ലാഹു നമ്മളിലൂടെ നിലനിൽക്കാൻ തോഫിയൊക്കെ തരട്ടെ. അത് വിളംബരം ചെയ്തു. അതെന്നെ ഈ സമയത്തിന്റെ പ്രത്യേകത എന്താ? ഉൽഹിയത്തില്ലാത്തവനെ നമ്മൾ ഹജ്ജിന്റെ പെരുന്നാൾ നിസ്കാരത്തിന്റെ കമാലിയത്ത് ഉണ്ടാവൂല. അല്ലെങ്കിൽ പിന്നെ അവൻ ദരിദ്രനായിരിക്കണം. من وجد ساحة ساعتن ايلهيا فلم يلهي فلا يحضر مصلانا ഈ ഹദീസിൽ നിന്നാണ് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഉലഹിയത്ത് വാജിബാണെന്ന് ലക്ഷ്യം പിടിച്ചിട്ടുള്ളത്. മൻ വജദ സാഅത്തൻ അയുലഹിയ ഒരാൾക്ക് ഉലഹിയത്ത് അറക്കാനുള്ള കഴിവുണ്ടായിട്ട് ഫലം യുലഹി അയാൾ ഉലഹിയത്ത് അറത്തിട്ടില്ലെങ്കിൽ ഫലായ ഹലൂർ മുസല്ലാന മുഅ്മിനീങ്ങൾ ബലി പെരുന്നാൾ നിസ്കരിക്കുന്ന സ്ഥലത്ത് പോലും അയാൾ വരരുത്. സജ്റാണ്, നെഹിയാണ്, വിരോധാണ്. ഫലായ ഹലൂർ വരാൻ പാടില്ല, ആ ഏരിയ കണ്ടുപോകരുത് എന്ന് പുണ്യ റസൂൽ. എന്തുകൊണ്ട്? ഇത് സാധാരണ നിസ്കാരമല്ല, ഇബ്രാഹിമിന്റെ ഓർമ്മയാണ്. ഇബ്രാഹിമിന്റെ ഓർമ്മ തന്നെ നിൽക്കുന്നത് ഉലഹിയത്തിലാണ്. ഉസല്ലി സുന്നത്ത ഈദുൽ അൽഹ ബലിയുടെ പെരുന്നാളാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? അപ്പോൾ പെരുന്നാളിന് മൊത്തം മുസ്ലിമീങ്ങൾ മൂന്ന് വിഭാഗം. ഒന്ന്, ഉലഹിയത്തറക്കാൻ കഴിവുണ്ട്, അറക്കുന്നുമുണ്ട്, അവർക്ക് നിസ്കാരത്തിന്റെ കമാലിയത്തുണ്ടാവും. രണ്ട്, ഉലഹിയത്തറക്കാൻ കഴിവില്ല, അറക്കണമില്ല, അവർക്കും കമാലിയത്തുണ്ടാവും. മൂന്ന്, ഉലഹിയത്തറക്കാൻ കഴിവുണ്ട് പക്ഷേ അറക്കണില്ല, അവർക്ക് നിസ്കാരത്തിന്റെ കമാലിയത്തുണ്ടാവില്ല. പെരുന്നാളിന്റെ കമാലിയത്തുണ്ടാവില്ല. പുത്തിയ കുപ്പായിട്ടെന്നോട് എങ്ങനെ കമാലിയത്തുണ്ടാവുക? കോലെന്തായതിനോട് കാര്യമല്ലോ. നമ്മളെ നാട്ടിലെ കോഴിയേക്കാൾ ഉഷാറില്ലേ ആണ്ടിപ്പട്ടി എന്ന് കൊടുക്കുന്ന കോഴി? പക്ഷെ എന്താ ഇത് കാര്യമുള്ളത്? മനസ്സിലായില്ല. അവരെ പെരുന്നാൾ നമ്മളെ ഈ തമിഴ്നാട് കൊണ്ടുവന്ന കോഴി അറുത്ത് നിന്നും പോലെയാണ്. തടിക്കുമല്ലോ പിടിക്കണമെങ്കിൽ നാടൻ കോഴി അറുത്ത് നിന്നാണ്. മറ്റേതൊരു ഒരു കോലം കാട്ടി കൊടുക്കലാണ് അത്രയേ ഉള്ളൂ എന്നതുപോലെയുള്ള പെരുന്നാളായിരിക്കും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇവിടെ എല്ലാം ഈ പറഞ്ഞ പരമ്പരയുടെ മഹത്വം നിലനിർത്തലാണ്. ആ മഹത്വമാണ് മഹബ്ബത്ത് ഇബ്രാഹിം, ഇബ്രാഹിം. ഇത് തന്നെയാണ് ഇന്നത്തെ അഹ്ലുൽ ബൈത്ത്. ആ അഹ്ലുൽ ബൈത്തിന്റെ ബല്യാപ്പയാണ് സയ്യിദന ഇബ്രാഹിം. മനസ്സിലായില്ലേ? അവരുടെ മുതലാണ് സംസം വെള്ളം, അവരുടെ ബല്യാപ്പാക്ക കിട്ടിയതാണ്. അത് പിന്നെ അടഞ്ഞുപോയി. ആയിരക്കണക്കായ കൊല്ലം സംസം കിണർ അടഞ്ഞിട്ട് അള്ളാഹു ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല.
എന്നാൽ റസൂലുള്ളാഹിന്റെ ബാപ്പാന്റെ ബാപ്പയായപ്പോ തോണ്ടാം അള്ളാഹു തന്നെ പറഞ്ഞു, കാരണം ഇനി അത് തോണ്ടിക്കോട്ടെ, ആള് വരാനായി, കുടിക്കേണ്ട ആള് വരാനായി, കൊടുക്കേണ്ട ആളും വരാനായി. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല, ഇനി അത് വറ്റൂല, ഇനി വറ്റാൻ പാടില്ല. കാരണം മുഹമ്മദിന് വേണ്ടിയാ തോണ്ടിയത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യവിടെ ഖിയാമത്ത് നാൾ വരെ വറ്റൂല, വറ്റിയ ഖിയാമത്ത് നാളുണ്ടോ? അള്ളാഹു കാക്കട്ടെ. പണ്ട് വറ്റിയില്ലേ, വറ്റി ആയിരക്കണക്കിന് കൊല്ലം സംസം വറ്റിയിട്ട് അള്ളാഹു ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. കാരണം അള്ളാഹു വരുന്ന ഒരു വിഷയം തന്നെയല്ല. അള്ളാഹു രണ്ടു മനുഷ്യന്മാരുടെ വിഷയം, ഒന്ന് ഇബ്രാഹിം, ഒന്ന് മുഹമ്മദും. അതാണ് വശഫേ, അതാണ് ഇരട്ട, അതാണ് വഹാദൽ ബലദിൻ അമീൻ, അതാണ് ലാ ഉഖസിമു ബിഹാദൽ ബലദി വ അൻതഹില്ലു ബിഹാദൽ ബലദി വ വാലിദിൻ വമാ വലദ്. അത് തന്നെയാണ് അല്ലാഹു നൂർ സമാവാത്തി മസല നൂരിഹി കമ്മിഷ്കാത്തിൻ ഫിഹാ മിസ്ബാഹ്. ഒക്കൊന്നാണ് ആ വഴി തുടർന്നവരാണ് ഔലാദ് ഇബ്രാഹിം. അഗ് ഹേ നമ്രുദ് ഹേ ഔലാദ് ഇബ്രാഹിം ഹേ ഫിർ കിസീ കാ ഇംതിഹാൻ മഖ്സൂദ് ഹേ. അഗ് ഹേ നമ്രുദ് ഹേ ഔലാദ് ഇബ്രാഹിം ഹേ ഫിർ കിസീ കാ ഇംതിഹാൻ മഖ്സൂദ് ഹേ. അഗ് ഹേ നമ്രുദ് ഹേ, അഗ്നി ഉണ്ടെങ്കിൽ ഇബ്രാഹിം നമ്രൂദ് ഉണ്ടാവും. അപ്പോൾ ഔലാദ് ഇബ്രാഹിം, ഇബ്രാഹിമിന്റെ മക്കളുണ്ടാവും. അഗ്നി ഉണ്ടെങ്കിൽ നല്ലൊരു അഗ്നിയിൽ പിടിച്ചിടാൻ ആരുണ്ടാവും? നമ്രൂദുണ്ടാവും. അപ്പോൾ ആരുപടെ ഉണ്ടാവണം? ഇബ്രാഹിമിന്റെ മക്കൾ. അതാണ് അല്ലദീന അന്നം താലീം ഔലാദ് ഇബ്രാഹിം. അവർക്ക് എന്നും പ്രയാസമായിരിക്കും. അതാണ് ഇപ്പൊ ഈ സഹിക്കുന്ന പ്രയാസം. എന്നും പ്രയാസം, എവിടെ പ്രയാസം? എന്നും പ്രയാസം. മണിയറയിലും പ്രയാസം, കൊട്ടാരത്തിൽ പ്രയാസം, എവിടെ പ്രയാസം? ആർക്ക്? ഔലാദ് ഇബ്രാഹിം. അവരെന്നും തീനാടുവിലേക്കും. എന്ത് വർത്താനാണ് പറഞ്ഞു? അതാണ് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. എന്നാണ് സുഖിച്ച് ജീവിക്കുന്നവരാണ്, എല്ലാം ഉണ്ട്, പക്ഷെ അവർക്ക് സുഖമാണ്, സുഖം തന്നെയാണ്, ഒന്നുമില്ല, അവർക്കൊരു പ്രശ്നമില്ല, ഒന്നുമില്ല, അവർക്ക് തെറ്റ് പ്രശ്നമല്ല, ഒന്നും വിഷയമല്ല. മോണിക്ക ലെവിൻസ്കി എന്ന പെണ്ണിനെ ബിൽ ക്ലിന്റൺ എന്ന അമേരിക്കൻ പ്രസിഡന്റ് തോന്യാസം ചെയ്തു എന്ന ഒരു പ്രശ്നം വന്നപ്പോൾ പിന്നീട് അതിന് പേരിൽ വലിയ വാക്കോദം അമേരിക്കയിലുണ്ടായി. പിന്നെ ആ വാക്കോദം പരിഹരിച്ചപ്പോൾ അതിന്റെ തീരുമാനം വന്നത് ഇങ്ങനെയാണ്, ഈ വിഷയം ചെയ്തു, അങ്ങനെ ചെയ്തു പോയി അവസാനം ബിൽ ക്ലിന്റൺ സമ്മതിച്ചപ്പോൾ അമേരിക്കക്കാർ ഒന്നടങ്ങ് പറഞ്ഞു, പ്രസിഡന്റ് സ്ഥാനം ഒഴിയേണ്ടതില്ല, ഞങ്ങൾക്ക് ആകെ ദേഷ്യമുള്ളത് പ്രസിഡന്റ് നീ വർത്താനം നേരത്തെ പറഞ്ഞാൽ മതിയിരുന്നു എന്നാണ്. മനസ്സിലായില്ല, പ്രസിഡന്റിന്റെ വാക്ക് എപ്പോഴും സത്യസന്ധമായിരിക്കണം, ഞങ്ങൾക്ക് പ്രസിഡന്റിനെ വിശ്വസിക്കണ്ടേ? മറ്റൊരു സ്വാഭാവികല്ലേ? തിരിഞ്ഞില്ല, നിങ്ങൾ ഇവിടെ ഉണ്ടോ? ആവോ, ഞങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അതാണ് ഗൈദിൽ മൗലൂബി അലിഹിം വലല്ലാലി. അവർക്ക് അതൊന്നും ഒരു വിഷയമല്ല. മുമ്പ് ഏതോ ഒരു മുഖ്യമന്ത്രി പറയും ചെയ്തു ചായ കുടിക്കും പോലെയാണ് അവർക്കത്. അത് മൗലൂബി അലിഹിം വലല്ലാലി, അതത് അങ്ങനെയാണ്. എന്നാൽ സിറാത്ത് അല്ലദീന അൻഅംത അലൈഹിം, മണിയറയിൽ പോലും വിഷമായിരിക്കും. എന്തുകൊണ്ടത്? ഔലാദ് ഇബ്രാഹിം, ഇബ്രാഹിമിന്റെ മക്കളാണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഈ മഹബ്ബത്ത് അറിയിക്കലാണ് അറഫയും മുസ്ദലിഫയും മിനയും ഒക്കെ. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇതിനെ പ്രതീകവൽക്കരിച്ചതാണ് ഈ അറഫയിൽ നിൽക്കുകയാണ് മുത്ത് മുഹമ്മദ് മുസ്തഫ. സ്നേഹത്തിന്റെ സംഗമ ഭൂമിയാണത്, മുഅ്മിനീങ്ങളുടെ പരസ്പര സ്നേഹത്തിന്റെ സംഗമ ഭൂമിയാണത്. സ്നേഹത്തിനാണ് വില, മുഅ്മിനീങ്ങൾ പരസ്പര പൊരുത്തത്തിനാണ് വില. ചിന്തിക്ക്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹു അറഫ ദിവസത്തെ ദുആ കബൂലാകാത്തവർ കേട്ടോളി, അറഫ ദിവസത്തെ ദുആ കബൂലാകാത്തവർ ഒന്ന്, അറഫ ദിവസത്തെ ദുആ കബൂലാകാത്തവർ ഒന്ന് ഒന്ന് ഒന്ന്, ആക്കിലു മാലിൽ ഹറാം. അറഫ ദിവസം ദുആ കബൂലാകാത്തവർ ഒന്ന്, ആക്കിലു മാലിൽ ഹറാം. ഹറാമായ മുതൽ തിന്നു നടക്കണോ അറഫ ദിവസത്തെ ദുആ കബൂലാവൂല. രണ്ട്, ഷാത്തിമുൽ മുസ്ലിമീ, മുസ്ലിമായ മനുഷ്യനെ ചീത്ത പറഞ്ഞു നടക്കണോ? അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ. ആ മുസ്ലിമായ മനുഷ്യനെ ചീത്ത പറഞ്ഞോ? ദുആ കബൂലാവൂല. മുസദ്ദിഖും ബിസ്സഹറ, ജ്യോത്സ്യന്മാരെ വാസ്തവമാക്കുന്നവര്, ഇവർക്കൊന്നും എന്തില്ല. ആക്കുൽ വാലിദേനി, ഉമ്മാനി ബാപ്പാനെ വെറുപ്പിച്ചവര്, ഇവർക്കൊന്നും എന്തില്ല. പറ എന്തില്ല? ഏ ദുആ കബൂലാവൂല, ദുആ കബൂലാവൂല. മനസ്സിലായ പറഞ്ഞത്? ഉള്ളുക്ക് നല്ലത് പോവുക, പുറത്ത് നല്ലത് കാണിക്കുക. ഉമ്മാനെയും ബാപ്പാനെ സ്നേഹിക്കുക, സ്നേഹിക്കേണ്ട പകരം എന്ത് ചെയ്ത് വെറുപ്പിച്ച് അവർക്കില്ല. രണ്ട് രണ്ട്,
സിഹറിന്റെ ആളുകളൊപ്പം നടക്കുക. സിഹർ എന്തിനാ വന്നതാ? സിഹർ എന്തിനാ വന്ന്? സിഹർ എന്തിനാ മനുഷ്യന്മാരെ ഈ ലോകത്തുണ്ടായത്? ഫയതഅല്ലമൂന മിൻഹുമാ മാ യുഫരിഖു ബൈനൽ മർഇ വസൗജിഹി. കുടുംബം പിരിക്കാനല്ലേ സിഹർ ഉണ്ടായത് ആദ്യമായി? കുടുംബത്തെ ഇണക്കാനല്ല സിഹർ ഉണ്ടായത്, കുടുംബത്തെ പിരിക്കാന്, സ്നേഹിക്കേണ്ടവരെ തെറ്റിക്കാനാണ് എന്തുണ്ടായത്? പറ കുട്ടി പറ, ചിന്തിക്ക് ചെറുപ്പക്കാരെ, മനസ്സിലായില്ലേ? സ്നേഹിക്കേണ്ടവരെ തമ്മ് തെറ്റിക്കാനാണ് എന്തുണ്ടായത്? സിഹർ. ഈ സിഹറിന്റെ പിന്നാലെ നടക്കുന്ന ആളുകൾക്ക് ദ്വാകപുലാവൂല. കാരണം സ്നേഹിക്കേണ്ട ദിവസം ആള് ആ ദിവസം തോപ ചെയ്തിട്ടില്ല. ഓ മുസ്ലിങ്ങളെ പരസ്പരം ചേറിയുന്നവനാണ് ഉണ്ടാവില്ല. രണ്ട്, മൂമിനായ മനുഷ്യനെ മനുഷ്യനെ സ്നേഹിക്കാൻ ബാധ്യത, പകരം മൂമിനായ മനുഷ്യന്റെ റീമത്ത് മറിഞ്ഞ് ചീത്ത പറയാണ്. പറ്റൂല. ഇവർക്കൊന്നും അറഫയുടെ ദുആ കബൂലാവുകയില്ലെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ, അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കണമെന്നും ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ഞാൻ നീട്ടുന്നില്ല, ദുആ ചെയ്ത് പോകണം. ബഹുമാനപ്പെടുത്തങ്ങൾ അപ്പ ഇവിടെ ഉണ്ട്, നമ്മളപ്പ ദുആ ചെയ്യും. ഒറ്റ വാക്ക് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇതെല്ലാം ഇവിടെ പറയാനുള്ള കാരണം നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. ഇതിന്റെ ഉള്ളു മാന്തി പറഞ്ഞതാണ്, അല്പം അല്പം പൊളിച്ച് പറഞ്ഞതാണ്. ഒരു ലേശം ഉള്ളു തോടെട് പൊട്ടിച്ചിട്ടേ ഈ പുള്ളു ഇപ്പോ അതിന്റെ ഉള്ളിലേക്ക് കടന്നാൽ എന്തൊക്കെ ഉണ്ടാകും ചിന്തിക്ക്. അപ്പം അപ്പോൾ എന്തു വേണം? ദീനിന്റെ അടിത്തറ മനസ്സിലാക്കണം. ദീനിന്റെ അടിത്തറ മനസ്സിലാക്കാതെ ഒരു കളി കളിച്ചിട്ടും കാര്യമില്ല. അല്ലാഹു അൽഹുബ്ബു ഫില്ലാ വൽ ബുഗ്ളു ഫില്ലാ തന്നെയാണ് ആ കാണുന്നത്. അതാണ് അറഫ. മൻ അഹബ്ബ ലില്ലാ വബ്ഗല ലില്ലാ വഅത്വാ ലില്ലാ വമനഅ ലില്ലാ ഫഖദ് ഇസ്തക്മല ലീമാൻ. അതും തന്നെയാണ്, അതാണ് ജിഹാദ്. ജിഹാദ് എന്നാൽ വേറുള്ളവരെ കൊല്ലാൻ നടക്കലല്ല. ജിഹാദ് എന്നാൽ സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കലാണ്, ഒഴിവാക്കേണ്ടവർ ഒഴിവാക്കലാണ്. വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദി ഹുവജ്തബാകും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ മില്ലത അബീകും ഇബ്രാഹിം. ജിഹാദിന്റെ ആളും ആരാണ്? ഇബ്രാഹിമാണ്. ഇബ്രാഹിം AK-47 കൊണ്ട് നാലാളെ പിന്നാലെ പാഞ്ഞിട്ടല്ല, വേറുള്ളവരുണ്ടാക്കി അഗ്നികുണ്ടത്തിലേക്ക് അള്ളാഹ്ക്ക് വേണ്ടി ചാടാൻ ഒരുങ്ങിയ ആളാണ് ആര്? ഇബ്രാഹിം. അതാണ് ജിഹാദ്. അല്ലാതെ വേറുള്ളവരെ ഇന്നത്തെ IS-കാര് IS പോലത്തെ ആളുകൾ ചെയ്യുന്നതല്ല, ഇതാണ് ജിഹാദ്. ഇസ്ലാമിന്റെ കാര്യം ക്ലീനാണ്, വ്യക്തമാണ്, ക്ലീനാണ്. അള്ളാഹു നമുക്ക് നാഫിഅ ഇൽമിനെ തന്ന്, അള്ളാഹു നമ്മെ മുത്തഖികളിലും സ്വാലിഹീങ്ങളിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. ഇവിടെയെല്ലാം ഇതെല്ലാം തരീഖു ആഹിരി സുന്നത്തി വൽ ജമാഅ. ഞാനിവിടെ ഈ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇതെല്ലാം അഹ്ലി സുന്നത്തി വൽ ജമാഅത്തിന്റെ തരീഖാണ്. ആ വഴിയാണ് രക്ഷയുടെ മാർഗം. അള്ളാഹു ആ വഴിയിൽ പ്രവേശിക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമ്മെ മുത്തഖികളിലും സ്വാലിഹീങ്ങളിലും അള്ളാഹു തല ഉൾപ്പെടുത്തട്ടെ. അവരെ സ്നേഹിച്ചും അവരെ സ്നേഹിച്ച് ഒരു ഹജ്ജ് ചെയ്യാൻ, പൊരുത്തപ്പെട്ട ഒരു ഹജ്ജ് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അവരെ സ്നേഹിച്ചാൽ തന്നെ മതി, ഫഖീർ സ്നേഹിച്ചാൽ തന്നെ മതി. എൻ്റെ നാട്ടിൽ കുഞ്ഞൽ ബിയാക്കാൻ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഹജ്ജ് ചെയ്യാൻ വലിയ കൊടിയായിരുന്നു, പക്ഷെ ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞില്ല. 10-20 കൊല്ലം മുമ്പ് അദ്ദേഹം മരിച്ചുപോയി. 10-15 കൊല്ലമായി മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ ഒരു അന്നൊന്നും ഒരാളെ 10 rupees ഉണ്ടാക്കി പറഞ്ഞേക്കാൻ വരുന്ന സാഹചര്യം മൂത്തേടത്തില്ല. ഇന്ന് അവിടെ നിന്നൊക്കെ മാറി. അപ്പൊ അദ്ദേഹത്തിന്റെ അവസ്ഥ എനിക്കറിയാം. ഹജ്ജിന്റെ സമയം വന്നാല് കാര്യം ഈ മനുഷ്യൻ മക്കത്ത് പോകാനുള്ള കൊടി കൊണ്ട്. എനിക്ക് തോന്നുന്നു ഇബ്രാഹിം നബിയോടുള്ള സ്നേഹപ്രകടനം, ആ മനുഷ്യന്റെ എല്ലാ കൊല്ലത്തെ ഹജ്ജിലും അള്ളാഹു പേര് കൊടുത്തിട്ടുണ്ടാവും. അത് മതിയല്ലോ. അതൊന്നും അറിയാതെ ഹജ്ജ് ചെയ്തോണ്ടാവും, അവന്റെ പേര് അവിടെ ഉണ്ടാവില്ല. അവനതിലൊന്നും കാര്യം ഉണ്ടാവില്ല. അവൻ അവസാനത്തെ ഫ്ലൈറ്റിന് അങ്ങോട്ട് പോയി, ആദ്യത്തെ ഫ്ലൈറ്റിന് അങ്ങോട്ട് വന്നത് പിറ്റേന്ന് 10 rupees കൊടുത്തിട്ടുണ്ടാവും. മനസ്സിലായില്ല. ആദ്യത്തെ അവസാനത്തെ ഹജ്ജ് പോയപ്പോൾ എന്ന് ഓന്റെ പത്രത്തിൽ അങ്ങനെയും കണ്ടിട്ടുണ്ടാവും. ആദ്യത്തെ ഹജ്ജ് ഇറങ്ങിയപ്പോൾ പോൾ ഒരു ഫോട്ടോ പിറ്റേന്ന് വന്നിട്ടുണ്ടാവും. ഈ പോൾ ഉണ്ടാവും, അവിടെ ഒന്നും ഉണ്ടാവില്ല. സി എമ്മിന്റെ ബാപ്പ നടന്നാണ് പോയത്. എവിടേക്ക്? മക്കത്തേക്ക്. അപ്പൊ ആങ്ങാവും മക്കത്തേക്ക് നടന്നു പോന്നു സി എമ്മിന്റെ ബാപ്പ. ഖുതുബുല്ലാ അള്ളാഹിന്റെ അഖ്താബിങ്ങളിൽ ഒരാളാണ് സി എം വലിയുള്ള. അപ്പൊ ആ കുട്ടി അങ്ങനെ ആകും, ആകണത്. ആ കുട്ടിക്ക് പിന്നെ നടക്കേണ്ടി വരില്ല, ഇവിടുന്ന് സ്വിച്ചിട്ടാൽ അവിടെ എത്തും. മനസ്സിലായോ പറഞ്ഞത്? എന്തേ
ബാപ്പാന്റെ മകനെ ഫലിക്കുമല്ലോ. അന ദഅവത്ത് അബി ഇബ്രാഹിം ബാപ്പാനേക്കാൾ വലിയ പൊന്നമോൻ അല്ലേ മുഹമ്മദ് മുസ്തഫ? പറയും മനുഷ്യന്മാരെ, ബാപ്പാനേക്കാൾ വലിയ പൊന്നമോനല്ലേ മുഹമ്മദ് മുസ്തഫ? ബാപ്പാനേക്കാൾ വലിയ സീമുണ്ടായി ബാപ്പയോ? അപ്പൊ ഇവിടെ നടന്നു പോയി. മകനോ നടക്കേണ്ട ആവശ്യം തന്നില്ല, ഇവിടെ നടന്ന് സുച്ചിട്ടാൽ അവിടെ നിറങ്ങും. അങ്ങനെയാണ്, അങ്ങനെയാണത്. ഭൂമി ഒരുണ്ട പോൽ എൻ കയ്യിലെന്നോവർ, ഭൂമി അതൊക്കെയും ഒരു ചുമടെന്നോവർ, കഅബയെ ചുറ്റുവാൻ കുതുബാനോരെല്ലാരും, കഅബ തവാഫ് എന്നെ താൻ ചെയ്യുമെന്നോവർ, ഏറും അറഫനാൾ പശുവെ പായിച്ചാല് ഇതിനോ പടച്ചെന്ന് പശുവ് പറഞ്ഞോവർ, കുഴിയുടെ മുള്ളോട് കുവെന്ന് ചൊന്നാല് കൂശാതെ കൂക്കി പറപ്പിച്ചു വിട്ടോവർ, നപ്പടിറ്റാണ്ടോളം വാള് പറഞ്ഞോവർ, നന്നായി 90 കാലം ഇരുന്നോവർ. ആരാണ് ഇയാള്? ഇത് ഇബ്രാഹിമിയായ മനുഷ്യനാണ്. ഈ മനുഷ്യനിൽ ഇബ്രാഹിമുണ്ട്. ഇത് പൊന്നുമോന്റെ പൊന്നുമോന്റെ പേരെ കുട്ടിയാണ് മുഹമ്മദ് മുസ്തഫ. പൊന്നുമോന്റെ തറ ഇബ്രാഹിമാണ്, ഈ കുട്ടിയുടെ തറ പൊന്നുമോനുമാണ്. ലികുല്ലി വലിൻ ലഹു ഖദമു വഇന്നി അലാ ഖദമിൻ നബി ബദരിൽ കമാലി. ഒക്കെ ഒന്നാണ്, നല്ലവരൊക്കെ ഒന്നാണ്. അള്ളാഹു നല്ലവരിൽ നമ്മളെ ചേർത്തരട്ടെ, അള്ളാഹു നല്ലവരിൽ നമ്മെ ചേർത്തരട്ടെ, അള്ളാഹു നല്ലവരിൽ നമ്മളെ ചേർത്തരട്ടെ, അള്ളാഹു നല്ലവരിൽ നമ്മെ ചേർത്തരട്ടെ, അള്ളാഹു നല്ലവരിൽ നമ്മെ ചേർത്തരട്ടെ, അള്ളാഹു നല്ലവരിൽ നമ്മെ ചേർത്തരട്ടെ. മഹബത്താണ് ദീന്. ഞാൻ കഴിഞ്ഞ 2 മുമ്പ് മസ്കറ്റിൽ പോയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്നു, എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഉപ്പാക്ക് ബാഹ്യമായ അമലുകളൊക്കെ കുറച്ച് കമ്മിയായിരുന്നു. ഉപ്പ മരിച്ചു. മരിച്ചിട്ട് ഞാൻ ഡെയിലി ഉപ്പാനെ സ്വപ്നം കാണും. എടാ നോമ്പിന്റെ കാര്യത്തിൽ മാത്രമേ ഒരു പ്രശ്നമുള്ളൂ, എടാ നോമ്പിന്റെ കാര്യത്തിൽ മാത്രമേ ഒന്ന് പ്രശ്നമുള്ളൂ എന്ന് ബാപ്പ മരിച്ചിട്ട് 3 മുതൽ എന്നും സ്വപ്നം കാണാം. എടാ നോമ്പിന്റെ കാര്യത്തിലാണ് കുറച്ച് പ്രശ്നം, ബാക്കിയൊക്കെ പ്രശ്നമല്ല, നോമ്പിന്റെ കാര്യത്തിലേ പ്രശ്നമുള്ളൂ. അങ്ങനെ ഞാൻ ബാപ്പാന്റെ ബുലൂഹായ പ്രായം മുതലുള്ള മൊത്തം റമദാൻ മാസത്തെ നോമ്പ് മൊത്തം കണക്കൂട്ടിയിട്ട് ഒല്ലത്തിന്റെ മുദ് ഫിതിയട കൊടുത്ത്, പിന്നെ ബാപ്പ പുഞ്ചിരിച്ച് കസേരയിലിരിക്കുന്നത് ഞാൻ സ്വപ്നം കണ്ട്. എന്റെ ബാപ്പാന്റെ പ്രത്യേകത, സെയ്തന്മാരോട് ഭയങ്കര ഇഷ്ട. 10 ബാപ്പാന്റെ കയ്യിൽ ഉണ്ടാവില്ല. പെരുന്നാൾ നിസ്കാരം, ചെറിയരുന്നാളും വലിയരുന്നാളും നിസ്കാരം കഴിഞ്ഞാൽ ബാപ്പ നേരെ പുരയ്ക്ക് അമ്പാട്ട് സെക്ടർ കാറ് ഉളിച്ച വരിക. എന്തിന്? ഞങ്ങളെ കുട്ടികളെയും കയറ്റി പോകണം. പൂക്കോയ തങ്ങൾ പാപ്പ ഉള്ള കാലത്ത് പൂക്കോയ തങ്ങൾക്ക് കൊണ്ടുപോയി പുതിയ ഉപ്പായം കാണിച്ചു കൊടുക്കും. പിന്നെ മുഹമ്മദ് ഋഷിയാബ് തങ്ങളുള്ള ആയിട്ട് അവിടെ കാണിച്ചു കൊടുക്കും. ഇതന്നെ അയാളെ അമല്, അതന്നെ ആയിരിക്കും മനുഷ്യന്റെ പ്രത്യേകത. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായോ? അതിലെന്തേ, അത് ഇബ്രാഹിമി മില്ലത്തിന്റെ സ്നേഹമാണ്. ഇബ്രാഹിമിന്റെ പേരക്കുട്ടിയോടുള്ള ബഹുമാനാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അതാണത്. ഒന്നും വിചാരിക്കണ്ട, അള്ളാഹു തല അതന്നെയാണത്, തന്നെയാണത്. അള്ളാഹു നന്നാക്കി തരട്ടെ. അള്ളാഹു ഇതിന്റെ അപ്പുറത്ത് പറയാനുണ്ട് എനിക്ക്. പിന്നെ പറഞ്ഞത് ചില കാര്യങ്ങളൊക്കെ മറച്ചൊക്കെ നല്ലതാന്ന് വിചാരിച്ചിട്ടാണ്. ഇത്രയും നല്ല ഈ വിഷയത്തിൽ എനിക്ക് പറയാൻ കഴിയുക, ഒരുപാട് വിഷയം പറയാൻ കഴിയും. ഇതിന്റെ ഉള്ളിൽ മഹബത്താണ് ദീന്. എന്നാലോ അഖിൽ ബൈത്തിനെ ഒരാൾ ആക്ഷേപിച്ചാൽ വെള്ളപ്പാണ്ട് പെട്ടെന്ന് വരും. വെള്ളപ്പാണ്ട് ഉണ്ടായാലും എനിക്കറിയാം. പാണക്കാട് തങ്ങന്മാരെ ആക്ഷേപിച്ചിട്ട് വെള്ളപ്പാടുണ്ടായ രാഷ്ട്രീയ നേതാവിനെ എനിക്കറിയാം, നിങ്ങൾക്കും അറിയും. പക്ഷെ നിങ്ങൾക്ക് അന്തലേശം ഉണ്ടായാൽ മതി, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കണ്ടാകില്ല. ഉണ്ടാവും വെള്ളപ്പാണ്ട്. എന്ത്? തങ്ങന്മാരെ മേലെ കുടിക്കാരി അള്ളാഹു ഇഷ്ടപ്പെടൂല. ഒരു വാപ്പ മുത്തുനബിയാണ്, വല്യാപ്പ സയ്യിദ് ഇബ്രാഹിമാണ്. കളിച്ച കളിയുടെ കഴിയും, കളിച്ച കളി അറിയും, അവരെ മേലെ തൊട്ടാലെ കളി അറിയും. അവരുടേതാണ് ലോകം, ഈ ദുന്യാവിന്റെ അവകാശികൾ അവരാണ്. അവർക്ക് അള്ളാഹു ദാനമായി കൊടുത്തതാണ് ഈ ദുന്യാവ്. മനസ്സിലാവണില്ലേ? അള്ളാഹു അവരുടെ പിന്നിൽ നിൽക്കാൻ നമുക്ക് തോഫിയൊക്കെ തരട്ടെ. അള്ളാഹു തോഫിയൊക്കെ തരട്ടെ. ആ സ്വർഗത്തിന്റെ വട്ടക്കണ്ണി വാതിലെന്ന് പിടിച്ചണ്ട് അങ്ങോട്ട് തിരിച്ചൊന്നുണ്ട്, ആ വാതിലൊന്നാണ് മാറ്റിട്ടാണ് കയറണമെങ്കിൽ ഈ ഇബ്രാഹിം നബിയുടെ പൊന്നുമോൻ വരണം. ഞാനാണ് സ്വർഗത്തിന്റെ വാതിൽ ആദ്യം പിടിച്ചത് തുറക്കാണ് മുത്തു മുഹമ്മദ് മുസ്തഫ. നരകത്തിന്റെ എന്നെ പറ്റിയുള്ള ആയത്ത് പറഞ്ഞപ്പോൾ നരകത്തിൽ വന്നു വാതിൽ തുറക്കൂ തുറന്നു ഇറങ്ങുന്നു. സ്വർഗത്തിന്റെ വാതിലിനവിടെ എത്തിയപ്പോൾ വാവ് കൂട്ടി. അങ്ങനെയല്ലേ? വസീഖല്ലദീന കഫറു ഇലാ ജഹന്നമ സുമറ ഹത്താ ഇദാ ജാഊഹാ ഫുതിഹത് അബ്വാബുഹാ. സ്വർഗത്തിനവിടെ മാറി.
وسيق الذين اتقوا ربهم الى جنة زمرة حتى اذا جاءوها وفتحت ابوابها അവിടെ വാവില്ല, ഇവിടെ വാവുണ്ട്. അവിടെ വരിക ചാടുക, ഇവിടെ വന്നാൽ കയറാൻ പറ്റൂല, ആള് വന്ന് തുറക്കണം. നിങ്ങൾ ഇവിടെ അല്ല, ആ ആളാപ്പയാണ് ഇബ്രാഹിം, ആ ആളെ വല്യാപ്പയാണ് ആദം. നമ്മളൊക്കെയോ, നമ്മളൊക്കെ ആണ് എന്ന് പറഞ്ഞാൽ ആണ്. ഇജി വാപ്പാന്റെ മോനെ നേടാന്നറിയും, മനസ്സിലായില്ല. 10 മക്കൾ വാപ്പാക്കുണ്ട്. വാപ്പാനെ പോലെ വളർന്നറിഞ്ഞതാണ് ഒരു മകനെങ്കിൽ നാട്ടുകാരൊക്കെ എന്നെ പുറത്ത് കൊട്ടി പറയാ, ഇജി വാപ്പാന്റെ മോനെ ആ സമ്മതിച്ച്, ഇജി വാപ്പാനോ. അപ്പൊ ബാക്കി വാക്കിയോ, അത് ഉമ്മാക്ക് വെച്ചിണ്ടായതൊന്നുമല്ല, സംഗതി വാപ്പാന്റെ മോനെ. പക്ഷെ വാപ്പാന്റെ ബാപ്പ ഈ മകനിലെ കാണുന്നുള്ളൂ. അതുകൊണ്ട് അറഫ മുഹമ്മദിന്റെ അറഫ ഇബ്രാഹിം ഉടാ ഇവർ ഉണ്ടാകാൻ വേണ്ടി ആദവിടെ വന്നത്. അല്ലാതെ അതുണ്ടാകാൻ വേണമെങ്കിൽ മറ്റത് അവിടെ പ്രസവം കൂടിയൊന്നും നടക്കൂല. ബാക്കിയുള്ളവർക്ക് നടക്കും, ബാക്കിയുള്ളവർ നടന്നാൽ മക്കൾ ഉണ്ടാവൂല. നിങ്ങൾ ഇവിടെ അല്ല, ഇവരെന്റെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഓരോ ന്യായം വരണം, ഓരോന്നും ഉണ്ടല്ലോ, ഓരോന്നൊരു കാരണം ഉണ്ടല്ലോ, ഓരോന്നൊരു കാരണം ഉണ്ടാവും, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. പഴം കഴിച്ചു, പഴം എന്നതിൽ മർമ്മല്ല, മർമ്മം വിടുക്കിട്ട് വരണം. മൂസാ നബിയും ആദം നബിയും കൂടി അർവാഹിന്റെ ലോകത്ത് വെച്ച് കണ്ടുമുട്ടിയതിനെ പറ്റി മിഷ്കാത്തിന്റെ ഒരു ഹദീസ് ഉണ്ട്. മൂസാ നബി പറഞ്ഞു, എന്റെ ബാപ്പ, നിങ്ങൾ ആ പഴം കഴിച്ചുകൊണ്ട് തന്നെയല്ലേ ഞങ്ങൾ ഇവിടെ വരണ്ടി വന്നത് എന്ന്. അപ്പോൾ ആദം നബി ചോദിച്ചു, അല്ല മൂസ, ഇത്തോറാത്ത നിനക്ക് തന്നെയല്ലേ തന്നെന്ന് വെച്ചു. ആ എനിക്ക് തന്നെയാണ് പറഞ്ഞു, ഇത് തുറന്നു നോക്കിയിരുന്നോന്ന് വെച്ച്, ആ തുറന്നു നോക്കിയിരുന്നു പറഞ്ഞു. ഇന്ന അള്ള പടക്കണിന്റെ ആയിരക്കണക്കിനായ കൊല്ലം മുമ്പ് ദുന്യാവിൽ നടക്കുന്ന എല്ലാ കാര്യവും അള്ള എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാൻ പഴം കഴിച്ചിട്ടുണ്ടായതാണോന്ന് വെച്ച് പറഞ്ഞ മനസ്സിലാക്കാം. അപ്പൊ ഒരു കാരണം, അത്രയേ ഉള്ളൂ ഒരു കാരണം. എന്നതുപോലെ ഇവിടെ ബാപ്പാന്റെ ഇവിടെ ബാപ്പ ആദമാണ്, ആദമിന്റെ ദിവസമാണ് അറഫ. ബാപ്പാക്ക് 2 മക്കൾ ഉണ്ടായിട്ടുണ്ട്, ഒന്ന് ഇബ്രാഹിമും ഒന്ന് മുഹമ്മദും. അതാണ് വശഫൈ വൽ ഫജ്രി വലയാലിൻ അശ്രി വശഫൈ, അതാണ് വശഫൈ. അതിന്റെ സിമ്പിൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഖുർആൻ വേറെയും കാണും. ഞാൻ അവസാനിപ്പിക്കുകയാണ്, ഇതെന്ന് പറഞ്ഞാൽ തീരൂല, പറഞ്ഞാൽ തീരേയില്ല. അവരുടെ മഹബത്ത് പറഞ്ഞാൽ തീരൂല. അള്ളാഹു ആ മഹബത്ത് കൊണ്ട് നമുക്ക് ജീവൻ തരട്ടെ. റൂഹിന് ജീവുണ്ടാകണം, റൂഹിന് ജീവുണ്ടാകണം. മൂക്ക് കൂടി ശ്വാസം കയറിയിട്ട് കാര്യമില്ല. മൂക്ക് കൂടി ശ്വാസം അബൂജലിലും കയറിയപ്പോഴും അള്ളാഹു പറഞ്ഞു, ഓൻ ചത്തിട്ടുണ്ട് എന്നാണ്. ഇന്നക്കലാ തുസ്മിഉൽ മൗത, ഇത് മരിച്ചവർക്ക് ഇറങ്ങിയ ആയത്തല്ല, ഇത് ജീവിച്ചവർക്ക് ഇറങ്ങിയ ആയത്താണ്. ഈ ആയത്തോതിയിട്ട് ഒരുപാട് ആൾ കേരളത്തിൽ വളർന്നിട്ടുണ്ട്, മരിച്ചോര് കേൾക്കൂല, മരിച്ചോര് കേൾക്കൂല എന്ന് പറഞ്ഞില്ലേ. മരിച്ചോര് കേൾക്കൂല എന്നല്ല, ജീവിച്ചവര് കേൾക്കൂല എന്ന് പറഞ്ഞത്. മരിച്ചോര് നമ്മളെക്കാൾ കേൾക്കുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ, മാ അന്തും ബി അസ്മാമിനും അവരെക്കാൾക്ക് ആൾക്കാൻ നിങ്ങൾക്ക് പോലും കഴിയില്ല എന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. പിന്നെ ഹരിക്ക, മൂക്കിലൂടെ ശ്വാസമുണ്ട്, പക്ഷെ ഹൃദയത്തിന് ശ്വാസമില്ല, റൂഹിന് ജീവല്ല. റൂഹിന് ജീവുണ്ടാക്കണമെങ്കിൽ ഒരു തുടരേണ്ടവരെ തുടരണം, പിടിക്കേണ്ടത് പിടിക്കണം, ഇരിക്കേണ്ടടുത്ത് ഇരിക്കണം, പോകേണ്ടടുത്ത് പോകണം, പറയേണ്ടവരെ പറയണം. ചില ആളുകളെ പറഞ്ഞാൽ റൂഹ് പ്രകാശിക്കും, ചില ആളുകളെ കണ്ടാൽ റൂഹ് മരിച്ചു പോകുമെന്ന് ബഹുമാനപ്പെട്ട ഈ അബൂ ത്വാലിബിൽ മക്കി തങ്ങൾ തന്റെ കൂത്തിൽ ഒരു സ്ഥലത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചില ആളുകളെ സദസ്സിൽ പോയിരുന്നാൽ റൂഹ് മരിച്ചു പോകും, ചില ആളുകളെ പറ്റി പറഞ്ഞാൽ മതി. അതുകൊണ്ടാണ് അസ്മാ ബദർ പതിവാക്കം കൽപ്പിച്ചത്, അതന്നെയാണ് മജ്ലിസ് നൂറ്. മനസ്സിലായോ പറഞ്ഞത്? ചില ആളുകളെ പറഞ്ഞാൽ റൂഹിന് ജീവൻ വെക്കും, ചില ആളുകളെ സദസ്സിൽ പോയാൽ ഉള്ള റൂഹ് മരിച്ചുവും. അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ. അപ്പം റൂഹ് മരിക്കാതിരിക്കാനാണ് ഈ അസ്മാവ് ബദറും മജ്ലിസും നൂറും മുങ്കൂസും. ആ നൂലാണ് അറഫ മുതൽ മുസ്ദലിഫ മുതൽ മീന മുതൽ എല്ലായിടത്തും പാഞ്ഞു കിടക്കുന്നത്. അവിടെ അതാണ് സ്കാരത്തിലുള്ളത്, അതാണ് പെരുന്നാൾ സ്കാരത്തിലുള്ളത്, ഒക്കെ ഒറ്റ ഒന്നാണ്. അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ. അള്ളാഹു നമ്മെ സ്വാലിഹ്യങ്ങളിൽ പെടുത്തട്ടെ. അമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. തങ്ങളപ്പോൾ ദുആ ചെയ്യും. അമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. പഠിച്ചവനെ ഇത് കബൂലാക്കണമേ റബ്ബേ, നീ കബൂലാക്കണമേ റബ്ബേ. നീ ഇഷ്ടപ്പെട്ട നിന്റെ അടിമകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ റബ്ബേ. ഞങ്ങളെ ഉമ്മക്കൂപ്പക്കൊക്കെ നീ പുറത്തു കൊടുക്കണമേ റബ്ബേ. അള്ളാഹുവിൻ്റെ ഉസ്താദുമാർക്ക് നീ പുറത്തു കൊടുക്കണമേ റബ്ബേ. അള്ളാഹുവെ, വല്ലപ്പുഴയിൽ ഒരുപാട് സ്വാലിഹ്യങ്ങളുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ പൈസർ ഉപ്പയ ജബ്ബാർ മുസ്ലിയാർ ഒരു കാലത്ത് ഇവിടുത്തെ ഈ പാലക്കാട് ജില്ലയിലെ വലിയ ഒരു സ്വാലിഹായ വലിയ ഒരു മുത്തഖിയായ നല്ലൊരു മനുഷ്യനായിരുന്നു, ദീനിൻ്റെ ഒരു പ്രചാരകനായിരുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടെ നല്ല നല്ല മനുഷ്യന്മാരുണ്ടായിരുന്നു. അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകണമേ റബ്ബേ, മർഹമത്ത് നൽകണമേ റബ്ബേ, നിന്റെ ഫിർദൗസിന്റെ വാതിൽ തുറന്നു കൊടുക്കണമേ റബ്ബേ. പഠിച്ചവനെ ഈ കൊല്ലത്തെ ഹജ്ജ് ഒരു പ്രയാസമില്ലാതെ പൂർത്തിയാകണമേ റബ്ബേ. അള്ളാഹുവേ, ബഹുമാനപ്പെട്ട മിനായിൽ ഒരുമിച്ച് കൂടിയ ഹാജിമാർക്ക് ഒരു ആപത്തും സംഭവിക്കരുതേ അല്ലാഹ്.
അവരെ ഓരോ സെക്കൻഡിലെ ദുആയിൽ ഞങ്ങളെയും കൂട്ടണമേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളെ മക്കളെ നീ സ്വാലിഹാക്കി. കൽബ് മരിച്ചു പോയവരെ കൂട്ടത്തിൽ ഞങ്ങളെ കുട്ടികൾ പെട്ടുപോകരുതേ പടച്ചവനെ. കൽബ് മരിച്ചു പോ, കാണാൻ മുസ്ലിമാണ് പക്ഷെ ഉള്ളിലൊന്നുമില്ല. കൽബ് മരിച്ചുപോയ പാർട്ടികളിൽ, റൂഹ് മരിച്ചുപോയ പാർട്ടികളിൽ ഞങ്ങളെ കുട്ടികൾ പെട്ടുപോകരുതേ അല്ലാ. ഞങ്ങളെ കുട്ടികൾ വാഫക്കത്തങ്ങളും പൂക്കയറ്റങ്ങളും ശംസുലമയും കണ്ണിയേറ്റും ഏത് വഴിയിൽ പോകണോ ആ വഴിയിൽ നിലനിൽക്കുന്ന കുട്ടികളാകണമേ തമ്പുരാനെ. ആ വഴിയിൽ ഖിയാമത്ത് നാൾ വരെ ഞങ്ങളെ മക്കളെ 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 നിലനിർത്തി തരണമേ റബ്ബേ. അതിൽ ഒരു മാർഗത്തെ പിഴപ്പിക്കുന്ന ഒരാളും കീറിപ്പോ വരരുതേ പടച്ചോനെ. ഒരു കുട്ടി ദജ്ജാലും ഉണ്ടാകരുതേ പടച്ചോനെ. അല്ലാഹുവേ ഞങ്ങളെ പെൺകുട്ടികളും നല്ലവരാകണമേ റബ്ബേ. ഒരു മാനക്കേട് സമുദായത്തിന് ഉണ്ടാക്കുന്ന ഒരുത്തിയും ഞങ്ങളെ ഒരു തറവാട്ടിൽ ഉണ്ടാകരുത് അല്ലാ. കാക്കണമേ പടച്ചോനെ. കുട്ടികളെ പഠിപ്പിക്കാൻ അയച്ചാലും ഇന്ന് പ്രയാസം, പോരയിലെത്തിയാലും പ്രയാസം, പഠിപ്പിക്കൽ അത്യാവശ്യം. ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടമാണ്. അല്ലാഹുവേ ഞങ്ങളെ കുട്ടികളെ മുന്നിലും പിന്നിലും നിന്റെ ഹഫളത്ത് ഉണ്ടാകണമേ തമ്പുരാൻ. ഒരു ചൂഷകനും അവർ വിധേയരായി പോകരുതേ അല്ലാ. അവരുടെ അധ്യാപക അധ്യാപികമാരും കൂട്ടുകാരുകളും എല്ലാം അവർക്ക് നല്ലത് ഉപദേശിക്കുകയും കാണിക്കുകയും ചെയ്യുന്നവരാകണമേ റബ്ബേ. ഒരു തമ്മാടിയുടെ കൂട്ടത്തിലും തമ്മാടിച്ചിയുടെ കൂട്ടത്തിലും ഞങ്ങളെ മക്കളും ആണുങ്ങളും പെൺകുട്ടികളും ആൺകുട്ടികളും പെട്ടുപോകരുതേ അല്ലാ. നീ കാക്കണമേ അല്ലാ. ഒരു അടുക്കളയിൽ നിന്ന് മോശപ്പെട്ട ഒരു വാർത്ത പുറത്തു വരരുതേ പഠിച്ചോനെ. അല്ലാഹു ഞങ്ങളെ ഇന്ത്യ രാജ്യം ആദൻ നബിയുടെ മണ്ണാണ്. ഇവിടെ 10,000 കൊല്ലം മനുഷ്യ സ്നേഹമുള്ള നാടാണ്. ഈ നാട്ടിൽ ഇപ്പോൾ വർഗീയത വളർത്തിയിട്ട് ഹിന്ദുക്കളെയും മുസ്ലിമീങ്ങളും തമ്മ് തെറ്റി കണ്ടടക്കുന്ന ആളുകളെ പരാജയപ്പെടുത്തണമേ റബ്ബേ. ഹിന്ദുക്കളെയും മുസ്ലിമീങ്ങളെയും തമ്മ് തെറ്റിക്കുന്നവരെ പരാജയപ്പെടുത്തണമേ റബ്ബേ. സമുദായം ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും ഇന്നും ഇന്നലെയും തുടങ്ങിയ സ്നേഹമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും വിഷമത്തിലും സന്താപ സന്തോഷത്തിലെല്ലാം പരസ്പരം സ്നേഹിച്ച് കഴിഞ്ഞു കൂടിയ വിഭാഗങ്ങളാണ് ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും. ഇവർ പിണങ്ങാൻ പാടില്ല. അപ്പൊ 1,000 കൊല്ലത്തിന്റെ ചരിത്രമാണ് ഹിന്ദു മുസ്ലിം സ്നേഹബന്ധത്തിന്. ഇത് തകർക്കാൻ ഒരുങ്ങുന്നവരെ പരാജയപ്പെടുത്തണമല്ല. മനുഷ്യ സ്നേഹം പ്രചരിപ്പിക്കുന്നവരെ വിജയിപ്പിക്കണമേ അല്ല. ശത്രുത പ്രചരിപ്പിക്കുന്നവരെ എന്നേക്കും പരാജയപ്പെടുത്തണമേ തമ്പുരാൻ. അത്തരം സംഘടനകളും പരാജയപ്പെടണമേ റബ്ബേ. ഭീകരവാദികള്, തീവ്രവാദികള്, റോട്ടിന്റെ പക്കത്ത് അന്യ സമുദായക്കാരെ അപഹസിച്ച് ആക്ഷേപിച്ച് പ്രസംഗിക്കുന്ന തമ്മാടികള്, ഖുർആൻ ഓടിയിട്ട് ഹിന്ദുക്കളെ ആക്ഷേപിച്ച് പരസ്പര സ്നേഹമില്ലാതാക്കുന്ന രൂപത്തിൽ വൃത്തികെട്ട പ്രഭാഷണം നടത്തുന്ന ഭീകരവാദികളായ തമ്മാടികള്, അവരിൽ നിന്നൊക്കെ ഈ സമുദായങ്ങളെ കാക്കണമേ തമ്പുരാനെ. ഏത് വിഭാഗം, അത് ഹിന്ദുക്കളിലാണെങ്കിലും മുസ്ലിമീങ്ങളിലാണെങ്കിലും, സ്നേഹബന്ധം വളർന്നു വരണമേ പ്രശ്നേ. ശത്രുത ഇല്ലാതാകണമേ റബ്ബേ. ഭരണാധികാരിയുടെ ഒന്നാമത്തെ ബാധ്യത ചോറ് കൊടുക്കലല്ല, രാജ്യത്ത് സുരക്ഷിതത്വവും പരസ്പര സ്നേഹവും വിശ്വാസവും നിലനിർത്തലാണ്. അതാണ് രാജ്യത്തിന്റെ പ്രതിജ്ഞ, അതാണ് ജനഗണമന. അത് നടപ്പിലാക്കലാണ് ഒന്നാമത് നരേന്ദ്രമോദിയുടെ ബാധ്യത. അല്ലാതെ ചോറ് കൊടുക്കലല്ല ആദ്യത്തെ ബാധ്യത. ആദ്യത്തെ ബാധ്യത സുരക്ഷിതത്വം നൽകലാണ്, പരസ്പര സ്നേഹവും ബഹുമാനവും. ഇന്ത്യയിലെ ജനങ്ങൾ സഹോദരി സഹോദരന്മാരാണെന്ന വിശ്വാസം നിലനിർത്തലാണ്. അതിന് നരേന്ദ്രമോദിക്ക് കഴിയണമേ പടച്ചോനെ. അയാൾ അധികാരിയാവുന്നതിൽ ഞങ്ങൾക്ക് ഒരു വിരോധവും ഇല്ല. ഇവിടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ന് വരെ, സ്വാതന്ത്ര്യം കിട്ടി ഇന്ന് വരെ ആ ഒരു മുസ്ലിം ആ പ്രധാനമന്ത്രി കസേരയിൽ ഇരുന്നിട്ടില്ല. അത് ഞാൻ മുസ്ലിമിന് ആവശ്യമില്ല, മുസ്ലിം അടുത്ത ന്യൂനപക്ഷമാണ്. ഇവിടെ കഴിഞ്ഞ എല്ലാ ഹിന്ദുക്കളും പ്രധാനമന്ത്രിമാരും ഹിന്ദുക്കളാണ്. എന്നിട്ട് അവരെയൊക്കെ മുസ്ലിമീങ്ങൾ ബഹുമാനിച്ചും സ്നേഹിച്ചും ആദരിച്ചും അനുസരിച്ചും വന്നിട്ടുണ്ട്. ഈ ഇദ്ദേഹത്തെയും അങ്ങനെ തന്നെ ചെയ്യും. പക്ഷേ ഇന്നലെ വരെയുള്ള പ്രധാനമന്ത്രിമാരിൽ നിന്ന് ഒരു സമത്വബോധമുണ്ടായിരുന്നു, അത് ഇന്നും ഉണ്ടാകണമേ പഠിച്ചോനെ. ചില സമുദായങ്ങളെ വേട്ടയാടുന്ന ശ്രമങ്ങളിൽ നിന്ന്, അത്തരം രീതികളിൽ നിന്ന് ഭരണകൂടവും ഭരണകൂടത്തിന്റെ പിന്താങ്ങികളും പിന്മാറണമേ പഠിച്ചോനെ. ഇവിടെ ഇന്നലെ വരെ നടന്ന ആ ഒരു പരസ്പര പൊരുത്തമുള്ള ഭരണകൂടവും ഭരണവും നാളെയും നിലനിൽക്കണമേ തമ്പുരാനെ. അള്ളാഹുവേ നീ ഞങ്ങളെ സഹായിക്കണമേ അല്ലാ. കൃഷിക്കാരന്റെ കൃഷിയിലും കച്ചവടക്കാരന്റെ കച്ചവടത്തിലും ഉൽപ്പന്നത്തിലും വിളവിലും വെള്ളത്തിലും കാലാവസ്ഥയിലും എവിടെ ചെന്നാലും മഴയില്ല മഴയില്ല എന്നാ പറയുന്നത്. അള്ളാഹുവേ വേനൽക്കാലത്ത് വെള്ളമില്ലാതെയാവുന്ന മനുഷ്യന്മാർ പ്രയാസത്തിലാണ്. വെള്ളം നിന്റേതാണ്, മണ്ണും നിന്റേതാണ്. നല്ല വെള്ളം ഇറക്കിത്തരണമേ അല്ലാ, വെള്ളം ഇറക്കിത്തരണമേ അല്ലാ. എവിടെയും ഖൈറുണ്ടാകണമേ അല്ലാ, നന്മ ഉണ്ടാകണമേ അല്ലാ. വരും കൊല്ലങ്ങളിൽ ഒരു അറഫയിൽ കൂടലും ഒരു മുസ്ദലിഫയിലും മിനയിലും കൂടലും ഒരു